പിരിയുകയില്ലിനി നാമൊരു നാളും നിദ്രയതണയുമ്പോൾ നിത്യ നിദ്രയതണയുമ്പോൾ നമ്മെ പുണരുമ്പോൾ സ്നേഹമൂട്ടി വളർത്തിയോരോർമ്മകൾ നമ്മെ പുണരുമ്പോൾ എന്നും നമ്മെയുണർത്തുമ്പോൾ പിരിയുകയില്ലിനി നാമൊരു നാളും നിദ്രയതണയുമ്പോൾ നിത്യ നിദ്രയതണയുമ്പോൾ നീലവിഹായസിന്നനന്തതയിൽ പുഞ്ചിരി തൂകി ഞാൻ നിൽക്കുമ്പോൾ നീലവിഹായസിന്നനന്തതയിൽ പുഞ്ചിരി തൂകി ഞാൻ നിൽക്കുമ്പോൾ കുറവുകളൊന്നും ഓർക്കരുതേയൻ കുറവുകളൊന്നും ഓർക്കരുതേ സ്നേഹിച്ചതല്ലേ നാം മതിവരുവോളം സ്നേഹിച്ചതല്ലേ നാം മതിവരുവോളം പിരിയുകയില്ലിനി നാമൊരു നാളും നിദ്രയതണയുമ്പോൾ നിത്യ നിദ്രയതണയുമ്പോൾ നിത്യത തന്നൂടെ മടിയിൽ ഞാൻ കടമകൾ തീർത്തു മയങ്ങുമ്പോൾ നിത്യത തന്നൂടെ മടിയിൽ ഞാൻ കടമകൾ തീർത്തു മയങ്ങുമ്പോൾ കരയരുതേ നീ ഇനിയൊരു നാളും കരയരുതേ നീ ഇനിയൊരു നാളും നാം ഇവിടൊരു നാൾ ഒരുമിക്കും നാം ഇവിടുന്നായി തീർന്നിടും പിരിയുകയില്ലിനി നാമൊരു നാളും നിദ്രയതണയുമ്പോൾ നിത്യ നിദ്രയതണയുമ്പോൾ സ്നേഹമൂട്ടി വളർത്തിയോരോർമ്മകൾ നമ്മെ പുണരുമ്പോൾ സ്നേഹമൂട്ടി വളർത്തിയോരോർമ്മകൾ നമ്മെ പുണരും
നിദ്രയതണയുമ്പോൾ നിത്യ നിദ്രയതണയുമ്പോൾ ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ. ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ. കുറവുകൾ നീക്കി കൃപയാൽ കരുതി പിരിയാതിരുളിൽ ചുമലതിൽ വഹിച്ചു എന്നെൻ പ്രിയനെ ഞാൻ കാണും. ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ. അങ്ങേ മറന്നു ചേറ്റിൽ കിടന്നു കരുണയാൽ കഴുകിയല്ലോ. എൻ പാപങ്ങൾ നീക്കിയല്ലോ. അങ്ങേ മറന്നു ചേറ്റിൽ കിടന്നു കരുണയാൽ കഴുകിയല്ലോ. എൻ പാപങ്ങൾ നീക്കിയല്ലോ. അങ്ങല്ലാതെ സ്നേഹിപ്പാനായി ആരുമില്ലേ എൻ ദൈവമേ. എന്നെന്നും നീ മതിയേ നാഥ, എന്നെന്നും നീ മതിയേ. ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ. മരണഭയം നരകഭീതി എന്നേക്കും അകന്നുപോയി. ഞാൻ യേശുവിൻ പൈതലായി. മരണഭയം നരകഭീതി എന്നേക്കും അകന്നുപോയി. ഞാൻ യേശുവിൻ പൈതലായി. മൺകൂടാരം അഴുകിയാലും നിത്യവീട്ടിൽ ഞാൻ ചേർന്നിടുമേ. പ്രത്യാശ വർദ്ധിക്കുന്നേ എന്നിൽ, പ്രത്യാശ വർദ്ധിക്കുന്നേ. ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ.
ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ. ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ. കുറവുകൾ നീക്കി കൃപയാ കരുതി പിരിയാതിരുളിൽ ചുമലതിൽ വഹിച്ചു എന്നെൻ പ്രിയനെ ഞാൻ കാണും. ഞാൻ പിറന്ന നാൾ മുതൽ കാക്കുന്നവൻ ഒടുവോളം കാത്തിടുമേ. എന്നിഷ്ടം പോലെ ചെയ്തു ഞാനയ്യോ മുൻനാളിലേ നിന്നോടു യാചിച്ചില്ല ഇപ്പോഴോ ഉല്ലാസം തേടി ഭീതി പൂണ്ടിട്ടും ദുർമോഹിയായി എല്ലാം ക്ഷമിക്കണം. ഇന്നോളം എന്നെ കാത്തു വന്നു നീ ഇനിമേലും ഘോരവനാന്തരത്തിൽ കൂടെയും നടത്തേണം. ഇരുട്ടു പോയി പ്രഭാതവും വരും മറഞ്ഞു പോയ പ്രിയ
ജീവൻ പോയിടുമ്പോൾ ആശ്രയമാരുള്ളൂ. സ്നേഹിതന്മാർ വന്നാൽ ചേർന്നരികിൽ നിൽക്കും. ക്ലേശമോടെല്ലാരും കണ്ണുനീർ തൂകിടും. ജീവന്റെ നായകൻ ദേഹിയെ ചോദിച്ചാൽ ഇല്ലില്ലെന്നോതുവാൻ ഭൂതലയാരുള്ളൂ. ഭാര്യ, മക്കൾ, ബന്ധു, മിത്രരുമന്ത്യത്തിൽ ഖേദം പെരുകിട്ടു മാർവിലടിക്കുന്നു. ഏവനും താൻ ചെയ്ത കർമ്മങ്ങൾ കോത്തപ്പോൾ ശീഘ്രമായി പ്രാപിപ്പാൻ ലോകം വിട്ടിടുന്നു. കൺകൾ അടയുമ്പോൾ കേൾവി കുറയുമ്പോൾ എൻ മണവാളനിൻ ക്രൂശിനെ കാണിക്കാൻ ദൈവമേ, നിൻ മുന്നിൽ ഞാൻ വരും നേരത്തിൽ നിൻമുഖവാത്സല്യം നീ എനിക്കേകണേ. യേശു മണവാള, സകലവും മോചിച്ചു നിന്നരികിൽ നിൽപ്പാൻ യോഗ്യനാക്കേണമേ. ആശ്വാസമേ എനിക്കേറെ തിങ്ങിടുന്നു. വിശ്വാസക്കണ്ണാൽ ഞാൻ നോക്കിയിടുന്നു. സ്നേഹമേറിയിടുമെൻ രക്ഷകൻ സന്നിധം ആനന്ദക്കൂട്ടരെ കാണുന്നല്ലോ. ആശ്വാസമേ എനിക്കേറെ തിങ്ങിടുന്നു. വിശ്വാസക്കണ്ണാൽ ഞാൻ നോക്കിയിടുന്നു. തൻ കൈകളാൽ കണ്ണുനീരെല്ലാം താതൻ താൻ എന്നേക്കുമായി തുടച്ചിതല്ലോ. വീണകൾ ധരിച്ചാമോദ പൂർണരായി കർത്താവിനെ സ്തുതി ചെയ്യുന്നവർ. കുഞ്ഞാടിൻ്റെ രക്തം തന്നിൽ തങ്ങൾ നങ്കി നന്നായി വേളുപ്പിച്ച കൂട്ടരിവർ പൂർണ്ണ
വിശുദ്ധരായി തീർന്നവർ യേശുവിൻ തങ്ക രുധിരത്തിൻ ശക്തിയാലേ തങ്ക കിരീടങ്ങൾ തങ്ങൾ ശിരസിന്മേൽ വെണ്ണീലയങ്കി ധരിച്ചോരിവർ കയ്യിൽ കുരുത്തോല ഏറ്റിട്ടവർ സ്തുതി പാടി ആനന്ദമും പ്രാർത്ഥിടുന്നു. ചേർന്നിടുമേ വേഗം ഞാനും ആ കൂട്ടത്തിൽ ശുദ്ധരോടൊന്നിച്ച് ആനന്ദിപ്പാൻ. ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട എൻ്റെ നാഥൻ്റെ സന്നിധം ചേർന്നാൽ മതി. ൊന്നും ഇനി എന്നെ തൊടുകയില്ല. കഷ്ടത കണ്ണു നീരും അകലെ പോയി മറയും. ഉള്ളിലെ നോവുകളെല്ലാം പൂർണ്ണമായി തീർന്നിടും. യേശുവിൻ കൈകൾ കാക്കും ആ മാർവിൽ ഞാൻ ചേരുമേ. യേശുവിൻ സ്നേഹ നിഴലിൽ ഞാൻ ഇടുന്നു വിശ്വാസ കണ്ണാൽ ഞാൻ സ്നേഹമേറിടുമൻ രക്ഷകൻ സന്നിധം ആനന്ദക്കൂട്ടരെ കാണുന്നല്ലോ.
തങ്ങൾ അങ്കി നന്നായി വെളുപ്പിച്ച കൂട്ടരിവർ പൂർണ്ണ വിശുദ്ധരായി തീർന്നവർ യേശുവിൻ തങ്ക രുധിരത്തിൻ ശക്തിയാലേ തങ്ക കിരീടങ്ങൾ തങ്ങൾ ശിരസിന്മേൽ വെണ്ണീലയങ്കി ധരിച്ചോരിവർ കയ്യിൽ കുരുത്തോല ഏറ്റിട്ടവർ സ്തുതി പാടി ആനന്ദമോ പ്രാർത്ഥിടുന്നു. ചേർന്നിടുമേ വേഗം ഞാനും ആ കൂട്ടത്തിൽ ശുദ്ധരോടൊന്നിച്ച് ആനന്ദിപ്പാൻ. ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട എൻ്റെ നാഥൻ്റെ സന്നിധം ചേർന്നാൽ മതി. കർത്താവേ വിശ്വാസ പോരിൽ തോൽക്കാതന്നെ അവസാനത്തോളം നീ നിർത്തേണമേ. ആകാശമേഘത്തിൽ കാഹള നാദത്തിൽ അടിയാനും നിൻ മുൻപിൽ കാണേണമേ. ആമോദത്താൽ തിങ്ങിയാശ്ചര്യമോടവർ ചുറ്റും നിന്ന് സ്തുതി ചെയ്തിടുന്നു. തങ്കത്തിരുമുഖം കാൺമാൻ കൊതിച്ചവർ ഉല്ലാസമോടിത നോക്കിയിടുന്നു. തൻ കൈകളാൽ കണ്ണുനീരെല്ലാം താതൻ താൻ എന്നേക്കുമായി തുടച്ചിതല്ലോ. പൊൻവീണകൾ ധരിച്ചാമോദ പൂർണരായി കർത്താവിനെ സ്തുതി ചെയ്യുന്നവർ. കുഞ്ഞാടിൻ്റെ രക്തം തന്നിൽ തങ്ങൾ അങ്കി നന്നായി വെളുപ്പിച്ച കൂട്ടരിവർ പൂർണ്ണ വിശുദ്ധരായി തീർന്നവർ യേശുവിൻ തങ്ക
തിരുധീരത്തിൻ ശക്തിയാലേ തങ്കക്കിരീടങ്ങൾ തങ്ങൾ ശിരസിന്മേൽ വെണ്ണീലയങ്കി ധരിച്ചോരിവർ കയ്യിൽ കുരുത്തോല ഏറ്റിട്ടവർ സ്തുതി പാടി ആനന്ദമോടാർത്തിയിടുന്നു. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. ദോഷമായിട്ടൊന്നും എന്നോടെൻ്റെ താതൻ ചെയ്യുകയില്ല. എന്നെ അവനടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. എന്നെ അവൻ അടിച്ചാലും
നയിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. കഷ്ടനഷ്ടമേറി വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. ലോകസുഖമെന്തു തരും ആത്മക്ലേശമാതിൻ ഫലം. സൗഭാഗ്യമുള്ള ആത്മജീവൻ കഷ്ടതയാൽ വർദ്ധിക്കുന്നു. സൗഭാഗ്യമുള്ള ആത്മജീവൻ കഷ്ടതയാൽ വർദ്ധിക്കുന്നു. ജീവനത്തിൽ വമ്പു വേണ്ട, കാഴ്ചയുടെ ശോഭ വേണ്ട, കൂടാരത്തിൻ മൂടി പോലെ ക്രൂശിൻ നിറം മാത്രം മതി. കൂടാരത്തിൻ മൂടി പോലെ ക്രൂശിൻ നിറം മാത്രം മതി. ഉള്ളിലെനിക്കെന്തു സുഖം തേജസ്സേറും ഖെറൂബുകൾ കൂടാരത്തിനകത്തുണ്ട്. ഷെഖനായും ഉണ്ടവിടെ. കൂടാരത്തിനകത്തുണ്ട്. ഷെഖനായും ഉണ്ടവിടെ. ഭക്തന്മാരാം സഹോദര വിളക്കുപോൽ കൂടെയുണ്ട്. പ്രാർത്ഥനയിൽ ധൂപമുണ്ട്. മേശമേലൻ്റപ്പമുണ്ട്. പ്രാർത്ഥനയിൽ ധൂപമുണ്ട്. മേശമേലൻ്റപ്പമുണ്ട്. പ്രാകാരത്തിലെൻ്റെ മുൻപിൽ യേശുവിനെ കാണുന്നു ഞാൻ. യാഗപീഠമവനത്രേ എന്നുമെൻ്റെ രക്ഷയവൻ. യാഗപീഠമവനത്രേ എന്നുമെൻ്റെ രക്ഷയവൻ.
ദിനം തോറും പുതുക്കുന്ന ശക്തി എന്നിൽ പകരുവാൻ സ്വച്ഛജലം വച്ചിട്ടുള്ള പിത്തളത്തൊട്ടിയും ഉണ്ട്. സ്വച്ഛജലം വച്ചിട്ടുള്ള പിത്തളത്തൊട്ടിയും ഉണ്ട്. ലോകത്തെ ഞാൻ ഓർക്കുന്നില്ല, കഷ്ടനഷ്ടമോർക്കുന്നില്ല. എപ്പോൾ എൻ്റെ കർത്താവിനെ ഒന്നു കാണാമെന്നേയുള്ളൂ. എപ്പോൾ എൻ്റെ കർത്താവിനെ ഒന്നു കാണാം എന്നേയുള്ളൂ. Glory be to the Father, Son, and Holy Spirit. May His grace and mercy be upon us forever and ever. Amen. Dearly beloved in Christ, saying goodbye is painful. Experiencing death is even more painful. Today, we gather here to bid farewell to our beloved Varghese uncle. At this time, let us be reminded that this is not the end. It is only a beginning of the next chapter of life. So at this time, as we gather here for the wake services, let me take this opportunity to acknowledge the presence of all the clergy here and all the family and friends who are gathered here today to support the family. So at this time, we'll go ahead and get started with evening prayer. While the clergy leads us in evening prayer, if anybody would like to view Varghese uncle, please do come forward and come this way and make your way around that side. So at this time, I ask all the clergy to please come forward and please lead us in evening prayer.
Please rise. സന്ധ്യാപ്രാർത്ഥന ആരംഭിക്കുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധനും സ്തുതി. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനേരങ്ങളിൽ സ്തുതി. വാഴ്ത്തപ്പെട്ടവനാകുന്നു ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കൊണ്ട് ഞങ്ങളോട്. ദൈവമേ നിനക്ക് സ്തുതി. നിനക്ക് സ്തുതി. പാപികളായ നിന്റെ ആരോടുപേ രാജാവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ പിതാവേ നിന്റെ തിരുനാമം പരിശുദ്ധമാകണമേ. ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രവേശിപ്പിക്കരുത്. ഞങ്ങളെ രക്ഷിച്ചോളണമേ. നിറഞ്ഞു പറയുമേ നിനക്ക് സമാധാനം. ഞങ്ങളുടെ കർത്താവിനോടുകൂടെ നിന്റെ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്ത് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ. മരിച്ചവരെ ജീവിപ്പിക്കുന്നവരെ നിനക്ക് സ്തുതി. കബറടക്കപ്പെട്ടവരെ ഉറപ്പിക്കുന്നവരെ നിനക്ക് സ്തുതി. നിനക്ക് സ്തുതി. നിന്നെ പിതാവിനും പരിശുദ്ധർക്ക് പുകഴ്ച ഉണ്ടായിരിക്കട്ടെ. ബാറക്കുമോ. തിരുവള്ളത്താൽ 3 ദിവസം കബറിലായിരുന്ന ജീവനുള്ള പുത്ര നിന്റെ വലിയ രക്തത്താൽ നീ വിലയ്ക്ക് വാങ്ങിയവരെ ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ നീ ഉറപ്പ് ജീവിപ്പിക്കണമേ. മറിയറാഹിമലേനുവാദാറേ. കരുണകൾ നിറഞ്ഞിരിക്കുന്നവനെ ദിവസം നിന്റെ സൃഷ്ടിയെ നീ പുതുതാക്കണമേ. കർത്താവേ നിന്റെ ക്ഷണത്തോട് നിർപ്രാവശ്യ നിന്റെ വരവ് നോക്കി പാർത്തിരിക്കുന്ന ഞങ്ങളുടെ വാങ്ങിപ്പോരും നീ ആശ്വസിച്ചപ്പെടുത്തണമേ. കർത്താവേ നിന്റെ ശരണത്തിന്മേൽ നീ തിരുപ്രാവശ്യം നിന്റെ ദാസരെ അബ്രഹാമിനെ ഇസ്ഹാക്കിനെ യാക്കോബിന്റെ മണ്ണിൽ വസിപ്പിക്കണമേ. വന്നവനും വരുന്നവനും മരിച്ചവരെ അർപ്പിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്ന ശരീരങ്ങൾ ആത്മാക്കളൊന്നും ഉള്ളട്ടതിച്ച് പറയുകയും ചെയ്യുമാറാകട്ടെ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട്. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണം. ദൈവമേ നിനക്ക് സ്തുതി. നിനക്ക് സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിന്റെ നാമം പരിശുദ്ധമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ. പിന്നെയോ ദുഷ്ടനമേ. രാജ്യശക്തിയും മഹത്വവും എന്നേക്കുമുള്ളതാകുന്നു. ആമേൻ. നിറഞ്ഞു പറയുമേ നിനക്ക് സമാധാനം. വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യമറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങൾ മരണസമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ. ക്രിയലായി സ്വൻകർത്താവ് ഞാൻ വിളിച്ചുവല്ലോ. എന്നോട് തൊഴിൽ ചെയ്യണമേ. എൻ്റെ വചനങ്ങളെ സൂക്ഷിച്ചു കേട്ട് കൈക്കൊള്ളുകയും ചെയ്യണമേ. എൻ്റെ ഹൃദയം ഒരു ദുഷ്കാരത്തിന് ഞങ്ങൾ പ്രവർത്തിക്കാതിരുന്നതുകൊണ്ട് എൻ്റെ വാക്യവാൽക്കാരനെ വേണ്ടി അതിർക്ക് സൂക്ഷിപ്പുകാരനെ നിയമിക്കണമേ. ദുഷ്ടമനുഷ്യരോടുകൂടി ഞാൻ ചേരുമാറാകരുതേ. നീതിമാനെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ. ദുഷ്ടന്മാരുടെ എണ്ണ തന്നെ തലക്കൊഴുക്കൊഴുപ്പാകാതിരിക്കട്ടെ. എന്ത് നല്ല പ്രാർത്ഥന ദോഷത്തെക്കുറിച്ചാകുന്നു.
അവന്റെ വിധികർത്താക്കൾ പാരയൻ മുണിയാൽ തടയപ്പെട്ടു ഇമ്പമുള്ള അവന്റെ വചനങ്ങളെ അവർ കേട്ടു. ഭൂമി വളർക്കുന്നത് പോലെ അവിടെ സുഖപ്പെട്ടു കർത്താവേ, ഞാൻ എന്റെ കണ്ണുകളെ നിന്റെ അടുക്കിലേക്ക് ഉയർത്തി നിന്റെ ആത്മാവിലേക്കേ. എനിക്കായിട്ട് കണികളെ മറച്ചു വെച്ചിട്ടുള്ള പ്രശംസക്കാരുടെ കൈകൾ നിനക്ക് കാത്തുകൊള്ളണമേ. ഞാൻ കടന്നു പോകുന്നവരെ ന്യായക്കാർ തങ്ങളുടെ വലകൾ ഒരുമിച്ച് വീഴട്ടെ. കൊടുത്തപ്പെട്ടപ്പോൾ എന്റെ ശുദ്ധതാനോട് വിളിച്ചു, എന്റെ ശുദ്ധതാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എന്റെ മുമ്പാകെ ഞാൻ സങ്കടം ബോധിപ്പിച്ചു. എന്റെ മുമ്പാകെ ഞാൻ അറിയുകയും ചെയ്തു. നീ എന്റെ ഓടുകൾ അറിയുന്നുവല്ലോ. എന്റെ നടപ്പുള്ള വഴികൾ അവർ എനിക്ക് ആട്ടുകണികളെ മറച്ചു വെച്ചു. മലത്തോട്ട് നോക്കി എന്നെ അറിയുന്നില്ല. നീ ഞാൻ കണ്ടു. സംഖ്യാസ്ഥലം എനിക്കില്ല. എന്റെ ദേഹിക്ക് വേണ്ടി പകരം ചോദിക്കുന്നവനുമില്ല. കർത്താവ് ഞാൻ നിനക്കിൽ നിലവിളിച്ചു. കർത്താവ് ജീവിച്ചിരിക്കുന്ന ദേശത്തിന്റെ ആശ്രയവന്റെ ഓഹരി നീയാവുന്നു ഞാൻ പറഞ്ഞു. പീഡിപ്പിക്കുന്നവരിനേക്കാൾ ബലവാന്മാരായതുകൊണ്ട് എന്നോട് ചോദിക്കണമേ. ഞാൻ നിന്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാനായിട്ട് എന്റെ ആത്മാവിനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ. നീ എന്നോട് ചെയ്യുമ്പോൾ എന്റെ നീതിമാന്മാർ എനിക്ക് കാത്തിരിക്കും. നിന്റെ വചനം എന്റെ കാലുകൾക്ക് വിളക്കും, എന്റെ ഓടുവഴികൾക്ക് പ്രകാശവുമാകുന്നു. നീതിയിലെ വിധികളെ ആചരിപ്പാനായിട്ട് ഞാൻ ആണയിട്ട് നിശ്ചയിച്ചു. ഞാൻ ഏറ്റവും ക്ഷീണിച്ചു. കർത്താവ് നിന്റെ വചനപ്രകാരം ജീവിപ്പിക്കണമേ. കർത്താവ് നിന്റെ എന്റെ വായിലെ വചനങ്ങളിൽ നീ ഇഷ്ടപ്പെടണമേ. നിന്റെ ന്യായങ്ങളിൽ നീ പഠിപ്പിക്കണമേ. നിന്റെ പദപ്രമാണം ഞാൻ മറന്നില്ല. ഭാവിയിൽ എനിക്ക് ആട്ടുകണ്ണുകൾ വസിച്ചു. എന്നാൽ ഞാൻ നിന്റെ കൽപ്പന മാറിപ്പോയില്ല. ഞാൻ നിന്റെ സാക്ഷിയെ നീക്കും അവകാശമായി സ്വീകരിച്ചു. എന്തെന്നാൽ അതെന്റെ ഹൃദയത്തിന് ആനന്ദമാകുന്നു. നിന്റെ കൽപ്പനകൾ നീക്കും സത്യത്തോട് നിർത്തിപ്പാനായിട്ട് ഞാൻ എന്റെ ഹൃദയം തിരിച്ചു. സകല ജാതികളെ കർത്താവിനെ സ്തുതിപ്പിൻ. സകല ജനങ്ങളെ അവനെ സ്തുതിപ്പിൻ. എന്നാൽ അവന്റെ കൃപ നമ്മുടെ മേൽ ബലപ്പെട്ടിരിക്കുന്നവൻ സത്യമായിട്ട് നീക്കും കർത്താവാകുന്നു. ദൈവമേ കർത്താവീകരണയോടെ നിന്റെ ജീവിതം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഉത്തരവുകൾ ചെയ്യണം. ഞങ്ങളുടെ ശുശ്രൂഷകളും പ്രാർത്ഥനകളും ദയവോട് കൈക്കൊള്ളുവാൻ നിനക്ക് ദൃഷ്ടമുണ്ടാകുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ സുഗന്ധവർഗം പോലെ ഇമ്പമായി ഭവിക്കണമേ. സുഗന്ധതൂപം പോലെ നിന്റെ സന്നിധിയിലേക്ക് ഉയരുമാറാകണമേ. സുഗന്ധവർഗങ്ങളുടെ പുക നിനക്ക് ഇമ്പമായിരിക്കുന്ന പോലെ അയോഗ്യരായ ഞങ്ങളുടെ നമസ്കാരങ്ങളും പ്രാർത്ഥനകളും അപേക്ഷകളും സ്തോത്രങ്ങളും പ്രീതിയോടെ നീ കൈക്കൊള്ളുകയും ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകുകയും ചെയ്യണമേ. ബാറക്കുമോ മാതാവേ, എല്ലാ ഭാഗങ്ങൾക്കും ഒന്നോടുക്കണമേ. മാതാവേ, ദൈവാസനമായ പ്രവേശനം മൂലം ദൈവം ഞങ്ങൾക്ക് കരുണയും മോചനം, രോഗികൾക്ക് സൗഖ്യവും ഞെരുക്കത്തിൽ ആശ്വാസങ്ങളെ പോയിരിക്കുന്നവർക്ക് തിരിച്ചുവരവ് നൽകുവാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സഹോദരന്മാരെ, ജലപ്രളയകാലത്തിൽ നീതിമാനായ നോഹ തന്നോടുകൂടെ പെട്ടതിനു പ്രവേശിച്ച ജീവജന്തുക്കളെ അതിൻ്റെ ഉള്ളിൽ മറച്ചുകൊണ്ട പ്രകാരം ഞങ്ങൾ ലോകത്തെ ചുറ്റിരിക്കുന്ന തിരുമാലകളിൽ നിന്നും ചുഴലികളിൽ നിന്നും അങ്ങനെ മറച്ചുകൊള്ളണമേ. നിന്റെ ശോഭാവിനുള്ളവരെ സമീപിച്ചു. നിന്റെ ശ്രേഷ്ഠമായ നാമം താഴെയുള്ളവരിൽ പൊഴുത്തപ്പെടുന്നു. നിന്റെ യജമാന മിശിഹ നിന്റെ നല്ല നടപടിയിലേക്കുണ്ട്. നിന്റെ ഓർമ്മയെ ബഹുമാനിച്ച് ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന ഞങ്ങളോടുകൂടെ ഉണ്ടായിരിക്കണമേ. പരമാർത്ഥികളെ സ്നേഹിക്കുന്ന നിർമ്മലനായിരിക്കുന്ന ദൈവമായ കർത്താവേ, ഞങ്ങൾക്കെല്ലായ്പ്പോഴും നിർമ്മല ഹൃദയത്തെ തരയണമേ. നിനക്ക് ഇഷ്ടമില്ലാത്ത വൃദ്ധവിചാരങ്ങളെയും ദുഷ്ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. കർത്താവെ, കള്ളന് നീ തുറന്നു കൊടുത്ത പ്രകാരം നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ചുങ്കക്കാരൻ്റെയും പാവനിയായ സ്ത്രീകളുടെയും അനുതാപത്തെ കൈക്കൊണ്ടതുപോലെ ഞങ്ങളുടെ അനുതാപത്തെയും കൈക്കൊള്ളണമേ. മാനസാന്തരപ്പെടുന്നതിൻ്റെ അടുക്കിലേക്ക് വരുന്ന അനുതാപക്കാരിൽ പ്രീതിപ്പെടുന്ന കരുണാർ സമ്പൂർണ്ണനായ കർത്താവേ, നിന്നെ ഉപേക്ഷിച്ച് പറഞ്ഞതിന് ശേഷം അവനെ നീ പുണ്യപ്പെടുത്തിയ പ്രകാരം ഞങ്ങളുടെ കടങ്ങളെയും പാപങ്ങളെയും പരിഹരിക്കണമേ. കർത്താവേ, നിന്റെ അന്ത്യവനായ വിസ്താരത്തിന് മുഖവശമില്ലാത്തതിനെ ഓർത്ത് കുറ്റക്കാരായി ഞങ്ങൾ ഏറ്റവും ദുഃഖിക്കുന്നു. ഭയങ്കരമേറിയ കണക്ക് പുസ്തകങ്ങൾ തുറക്കപ്പെട്ട് ഞങ്ങളുടെ കുറ്റങ്ങൾ വായിക്കപ്പെടുന്ന സമയത്ത് നിന്റെ കൃപാപ്രബലപ്പെട്ട് നിന്റെ നീതിയാൽ ഞങ്ങളെ സഹായിക്കണമേ. കുറ്റക്കാരായി ഞങ്ങൾക്ക് മോചനം ലഭിക്കുകയും ചെയ്യുമാറാകണമേ. കർത്താവേ, ഞങ്ങൾ പാപം ചെയ്തു പോയി എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. ദൈവോട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, പുണ്യപ്പെടുന്നതായ നിന്റെ വിശുദ്ധ ശരീരത്തെയും രക്തത്തെയും അനുഭവിച്ചിട്ടുള്ള വിശ്വാസികളായി മരിച്ചുപോയതിനെ കുറിച്ച് നല്ല ഓർമ്മയുണ്ടാകുമാറാകണമേ. മശിഹാ തമ്പുരാനെ, നിന്റെ മാലാഖന്മാരോടുകൂടെ മഹത്വത്തിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ മരിച്ചുപോയവർ മുഖപ്രസാദത്തോടുകൂടി നിന്റെ വലതു ഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ ദൈവത്വത്തെ സ്തുതിക്കുമാറാകണമേ. മൊറിയൊറാഹമലൻ മാതാറേൻ. കർത്താവേ, നിന്റെ മാതാവിന്റെ നിഭിയന്മാർ, സ്ലേഹ്യന്മാർ, സഹനയന്മാർ മുതലായ എല്ലാ പരിശുദ്ധന്മാരുടെ ഓർമ്മയെ ഞങ്ങളെ സംബന്ധിപ്പിക്കണമേ. ഇവരുടെ പ്രാർത്ഥനകളാൽ ജീവനോട്ടിരിക്കുന്ന ഞങ്ങളെ കാത്തുകൊള്ളുകയും വിശ്വാസികളായ ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ നിന്റെ കരുണയാൽ പുണ്യപ്പെടുത്തുകയും ചെയ്യണമേ. നിന്റെ അനുഗ്രഹങ്ങളുടെ വാതിൽ ഞങ്ങളുടെ മുഖങ്ങളുടെ നേരെ നീ അടയ്ക്കരുതേ. ഞങ്ങൾ പാപികളാണെന്ന് ഏറ്റുപറയുന്നതിന് മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങൾ കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞു പോകുവാനായിട്ട് നിന്റെ സ്നേഹത്തിന്റെ സ്ഥാനങ്ങളുടെ അടുക്കിലേക്ക് നിന്നെ ഇറക്കിക്കൊണ്ട് നീയുടെ മേൽ കരുണയുണ്ടാകണമേ. ദൈവമേ, നീ
പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മനമില്ലാത്തവൻ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവന്മേൽ കരുണയുണ്ടാകണമേ. നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മനമില്ലാത്തവൻ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവന്മേൽ കരുണയുണ്ടാകണമേ. നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മനമില്ലാത്തവൻ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവന്മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. കർത്താവേ കൃപയുണ്ടായി മേൽ കരുണയുണ്ടാകണമേ. കർത്താവേ ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയ്ക്ക് മേൽ കരുണയുണ്ടാകണമേ. നിനക്ക് സ്തുതി. ഭാവികളാരോട് കൃപ ചെയ്യുന്ന രാജാവേ നിനക്ക് സ്തുതി. ബാറക്കുമോ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാര്യം ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപവും ഞങ്ങൾ ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങൾ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും പറയുമേ നിനക്ക് സമാധാനം. ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ. ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ സമയത്തും ദൈവം തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. Holy art thou, God. Holy art thou, Almighty. Holy art thou, immortal, crucified for us. Have mercy on us. Holy art thou, God. Holy art thou, Almighty. Holy art thou, immortal, crucified for us. Have mercy on us. Holy art thou, God. Holy art thou, Almighty. Holy art thou, immortal, crucified for us. Have mercy on us. Lord, have mercy upon us. Lord, be kind and have mercy. Lord, accept our praise and worship and have mercy on us. Glory be to thee, O God. Glory be to your Creator. Glory be to your Christ the King, who does pity sinners, thy servants, Barak Our More. Father who art in heaven. Hallowed be thy name, thy kingdom come, thy will be done on earth as it is in heaven. Give us this day daily bread, and forgive our trespasses, as we forgive those who trespass against us. Lead us not into temptation, but deliver us from evil one. For thine is the kingdom, the power, and the glory, forever and ever. Praise Amen. you, Mary, full of grace. Our Lord is with thee, blessed art thou among women, blessed for thy womb. Our Lord Jesus Christ, O Virgin Mary, Mother of God, pray for us sinners, now and all times of the hour of death. Amen. കർത്താവേ, നിന്റെ സർവ്വകൽപ്പന വഴി ഞങ്ങളെ പഠിപ്പിക്കണമേ. അവയിൽ ആചരിച്ച് നിന്റെ കൃപയിൽ ജീവിക്കുമാറാകണമേ. നിന്റെ നിലവത്തിന്റെ മണ്ണാരിപ്പാനായിട്ട് ഞങ്ങളുടെ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകൾക്ക് നീ കാവൽക്കാരെ നിയമിക്കണമേ. മറക്കുമോ വിശുദ്ധന്മാരാൾ തന്റെ വിശുദ്ധ കൊണ്ടാടപ്പെടുന്ന പരിശുദ്ധനായ ദൈവമേ കർത്താവ് പരിശുദ്ധനെന്നും തന്റെ നാം വാഴ്ത്തപ്പെട്ടതെന്നും ശ്രഭന്മാസ്വദിക്കുന്നത് പോലെ ഞങ്ങൾ നിന്നെ സ്തുതിപ്പാനായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെ വിചാരങ്ങളും നീ വിശുദ്ധിയിൽ ചൂടുപ്പാക്കണമേ. ഞങ്ങളോട് കരുണയുണ്ടായി ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊള്ളണമേ. തന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് കരുണയും കൃപയും മോചനവും ഞങ്ങൾക്ക് അയച്ചു തരണമേ. പ്രവൃത്തിയിൽ നിന്നെ കോപിപ്പാൻ തക്കവയാകുന്നെങ്കിൽ നീ കോപത്തിന് ആഗ്രഹമില്ലാത്തവനാകുന്നു. നീ കരുണാപൂർണനായിരിക്കുന്നുണ്ട്. നിന്റെ ശാന്തത കലങ്ങാത്തതും ആകുന്നു. നിന്റെ കരുണ സമുദ്രത്തിന്റെ വലുപ്പത്തിൽ ഞങ്ങളുടെ പാപമാസിംഗങ്ങളും അത് ചെളിയുടെ ഒരു തുള്ളി പോലെ മാത്രം ഇരിക്കുന്നു. മഹാസമുദ്രത്തിലുള്ള ചെലിക്ക് കലക്കുവാൻ കഴിയുന്നതല്ലോ. കേൾക്കുന്നവനും യാതനകൾക്ക് മറുപടി നൽകുന്നവനുമായുള്ളവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ മേൽ പ്രീതി തോന്നിയും നിന്റെ കരുണയാൽ ഞങ്ങളുടെ യാതനകൾ നൽകുമാറാകണമേ. കർത്താവേ, കൃപ ചെയ്യണമേ. പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിന്മോചനവും നിന്നറയിൽ നിന്നേകണമേ. നിന്നടയോനെ സന്നദ്ധയിൽ ഞാൻ നീയടിയാൻ വന്നതോടെ നൽപ്പതിനായി ഉന്നതനെ നീ കൃപ ചെയ്യുക. ഞാൻ നിദ്രയിലായെന്നാകലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ. തിന്മയിൽ ഞാൻ ഉള്ളിൽ ചെയ്താൽ നന്മയോടെയൊക്കെ പോക്കുക. നീ നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്റെ മോചിച്ചിടണമേ. നിൻകുറിച്ചാലേ നല്ല ഉറക്കം നൽകണമേ. മായകൾ ദുസ്വപ്നാദികൾ നിന്ദാസന് കാണാറാകരുതേ. ഇന്ന് സമാധാനം നിറയും നിദ്രയോടെ എന്നെ കാക്കുക. നീ എന്നിലെ സ്വത്തും ദുർനിനവും വന്നധികാരം ചെയ്യരുതേ. ഞാനെന്നതിനാൽ എന്നോട് നിന്നും കാവലിനാ നിൻ വെളിവിന്റെ ദൂതന നീ എന്നെ രകത്താക്കിയിടണമേ. യേശു ജീവനിരിക്കും നീ ദിവശരീരം തന്നതിന് നാശമതയ്ക്കും ആഗ്രഹമെൻ ചിത്തമതിൽ തോന്നിയിടരുതേ. ഉറങ്ങുമ്പോഴരികിൽ കാവലെനിക്കാത്തൊരു രക്തം നിന്നുടെ രൂപത്തിന് സദാ നീ വിടുതൽ തന്നിടണമേ. എനിക്ക് മെനഞ്ഞോരെന്നുടലിൽ നിന്റെ വലം കൈയാകണമേ. നിൻ കൃപയേറ്റം കോട്ടയമായി കാവലതായും തീരണമേ. നിദ്രയതിൽ
നിൻ ബലമെന്നെ കാക്കണമേ. എൻ്റെ ഉറക്കം നിന്നരികിൽ ധൂപം പോലെയുമാകണമേ. അമ്പോട് തന്നെ പ്രസവിച്ചോരമ്മയുടെ നൽ പ്രാർത്ഥനയാൽ ശയനത്തിൻ മേന്താവിൽ ദുഷ്ടനെടുക്കാറാകരുതേ. പരിഹാരം നൽകിയ നിന്റെ ബലിയാലേ ഞെരുക്കിയിടാതെ മഹാദുഷ്ടനെ നീ മാറ്റിയിടണമേ. നിന്നുടെ വാഗ്ദാനം കൃപയാൽ എങ്കലവോനെ നിറവേറ്റി നിൻ കുരിശാലും ജീവന നീ മംഗലമോടും കാക്കണമേ. എന്റെ ഹീനതയിൽ പ്രീതിയെ നീ കാണിച്ചതിനാൽ ഞാൻ ഉണരുമ്പോൾ കൃപയെ ഓർത്തു പുകഴ്ത്താറാകണമേ. നിന്തരവേഷം നിന്നടിയാൽ അമ്പലറിഞ്ഞായതുപോലെ തന്നെ നടപ്പാൽ നിൻ കൃപയാൽ എന്നിൽ നിത്യം കൃപ ചെയ്യുക. ോരന്തിയെയും നന്മ വിളങ്ങും രാവിനെയും എന്നുടയോനാംശിഹായേ നിന്നടിയങ്ങൾ കേൾക്കണമേ. സത്യവെളിച്ചം നീവരനെ നിന്റെ മഹത്വം വെളിവിൽത്താൽ നിന്നുള്ളിൽ സുന്ദരായവരും നന്മേമയ്ക്ക് സ്തുതിപാടും. മനോരക്ഷകനെ സുദാസിൽ എന്നും നിൻ കൃപയെ ഈ ഇളകിൽ നീ എന്നതുപോൽ ആ ലോകത്തിലുമേകണമേ. എന്നുടയോനെ സ്തുതി നൽകിയിടുന്നു നിനക്ക് രക്ഷകനെ ആയിരമോടൊത്തായിരമായി യേശുവെ നിന്നെ സ്തുതിപാടും. കേൾക്കുന്നവനെ യാചനയെ നൽകുന്നവനെ പ്രാർത്ഥന കേട്ടി ദാസരുടെ യാചനയെ നൽകിയിടണമേ. Barikimo, those who dwell in the secret place of the Most High, who abides under the shadow of the Almighty. Save the Lord, He is my refuge and my fortress. My God, in Him will I trust. For He shall deliver you from the snare, stumbling and from idle He tongue. shall cover you with His feathers, and under His wings you will be safe. His truth shall be your armor. You shall not be afraid of the terror by night, nor the arrow that flies by the day, nor for the plague that travels in darkness, nor for the destruction of the wind in the noon. 1,000 shall fall at your side, and 10,000 at your right hand. But they shall not come near you, only with the eyes you shall behold and see the reward of the wicked. Because you are my Lord, my refuge, who has made His habitation in the Most High. No evil shall come near you, no plague shall come near your dwelling. For He shall give His angels charge over you, to keep you in all your ways. For they shall bear you up in the hands, so that your foot shall not dash against a stone. You shall tread upon the lion and the adder, and you shall trample the young lion and the dragon. Because he has sought me, I will deliver him and strengthen him. He shall call upon me, because he has known my name. I will answer him, and I will be with him in trouble. I will strengthen him and honor him. I will satisfy him with long life and show him my salvation. I will lift up my eyes to the mountains. From where comes my helper? My help comes from the Lord who made heaven and earth. He will not let your foot to tremble. He who keeps you will not slumber. Behold, he that keeps Israel shall neither slumber nor sleep. The Lord is your keeper. The Lord shall overshadow you with his right hand. The sun shall not smite you by day, nor the moon by night. The Lord shall preserve you from all evil. He shall preserve your soul. The Lord shall preserve your going and coming from henceforth and forevermore. To you belongs the praise of God. Barakmo. ബഹോന്നതനമറവിലിരിക്കുന്നവനായ കർത്താവേ, നിന്റെ കരുണയുടെ ചെറിയ നിലയിൽ മറിച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ. കേൾക്കണമേ. മഹത്വമുള്ള രാജാവ് ഞങ്ങളുടെ രക്ഷകനുമായ മിശിഹാ, നിരപ്പ് നിറഞ്ഞിരിക്കുന്ന സന്ധ്യയും മുന്നയുള്ള രാവ് ഞങ്ങൾക്ക് നീ തരണമേ. ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ മറിച്ച് നിന്റെ കൃപ ഞങ്ങളുടെ മുമ്പിൽ നൽകണമേ. നിന്റെ സ്ലീമ ദുഷ്ടനിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. നാളുകളൊക്കെയും നിന്റെ വലുത് ഞങ്ങളുടെ ആവസിപ്പിക്കണമേ. സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും നീ ഉണ്ടാക്കണമേ. നിന്റെ സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ദൈവമേ ഞങ്ങളുടെ കടങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ബഹുമാനത്തിന്റെ സ്ഥാനത്ത് നിന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത് നിന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത് നിന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ.
വാഴ്ത്തപ്പെട്ടതുമാകുന്നു. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, എന്നേക്കും നിനക്ക് സ്തുതി. പാർക്കുമോ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാകണമേ. നിന്റെ ദൃഷ്ടസ്വരത്തിലെ പോലെ ഭൂമിയിലാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. വിനോദപ്പെട്ടവർ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്നുള്ള രാജ്യശക്തിയും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യാമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് The Father Almighty, maker of heaven and earth and of all things visible and invisible, and in the one Lord Jesus Christ, the only begotten Son of God, who is begotten of the Father before all worlds, light of light, true God of true God, begotten, not made, being of the one substance with his Father, by whom all things were made, who for us men and for our salvation came down from heaven, and was incarnate by the Holy Spirit and of the Virgin Mary, Mother of God, and he became man, and was crucified for us under Pontius Pilate, and he suffered, died, and was buried, and the third day he rose according to his will, and descended into heaven, and he sits at the right hand of his Father, and he will come again with great glory to judge both living and the dead, and his kingdom shall have no end. And we believe in the Holy Spirit, the Lord, the giver of life to all, who proceeds from the Father, who together with the Father and the Son is worshipped and glorified, who spoke to the prophets and the apostles. And in the one holy, Catholic, and Apostolic Church, we confess from baptism for the remission of sins, and we look for the resurrection of the dead and the new life in the world to come. Amen. Barak Mostaman Galus Krielaison. നിന്നാൾ സ്തുതിയുടെ രാജമകൾ ഹാലേലുയ്യായ ഹാലേലുയ്യ നിൻവലമായ രാജപാമിനെയും ഞങ്ങളിൽ അലിവാന്തൻ പക്കലപേക്ഷയണക്കേണം സ്മരണം വരദായകമാകാതൽ പ്രാർത്ഥന ഞങ്ങൾക്ക് ആത്മാവിന് കോട്ട ദൈവപ്രസവിത്രീ കന്യകമറിയാമേ നയരുന്നോയാറിൽ സുപരിമളധൂപം മുറിയോറാകെ മേലോ കുരിശും നിന്മാരുജനത്തേൻ പ്രാർത്ഥനയോ മടികളെയും നിൻ കോപത്തിൻ വടികളെയും ദൈവാൻപന പോലെ തളിർത്തിടുമേ ഹാലേലൂയ വളരുമല്ല ബാനോന്റെ കാരകൾ പോളിച്ചിടുമേ ഹാലേലൂയ വർദ്ധിക്കുമാർഗദൃഷ്ടി പുഷ്ടികളും പാറയ്ക്കുമോറും ലിംഗം മറുകെ മറുകെ സഹദോർമാവുതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി ഭാഗ്യം ദേവിയാർക്കും ഭാഗ്യം ശ്രീകാർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ കാൺമാൻ കാക്ഷിച്ചൊരു സഹദേർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി പരിശുദ്ധന്മാരെ നിങ്ങൾ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാൻ മക്കളിലപ്പൻ കൃപ ചെയ്വത പോലെ ഹാലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യോ ചെടി പോലെ ശരണത്താലെ നിൻ കൃപയിൽ ദാസനെ ജീവസരമുണർത്തണമേ
കബറിന്നു ധ്യാനത്തിനായി സ്തോമൻ കാലസ് കുറിയേലായി ഉയരേകുന്നു രാജാ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാ ഏവർക്കും നൽകുന്നു കബറുകളുള്ളിൽ നീ അവരവരോട് എഴുന്നേറ്റ് ഉയരേകും നിന്നെ സ്തുതി ചെയ്തിടുന്നു പാർക്കുമോ എന്റെ ശരീരം ജീവൻ പാതാളത്തിൽ പോകാനായി വിടാൻ ഞാൻ എന്നും അവൻ ജീവിപ്പാൻ അങ്ങത്തിട്ട് മരിച്ചതു ഞാൻ എന്നും കർത്ത തന്നരുളിന്നു മഹത്വം മുറിയോറായി മേലേനു ആധാറേയും അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ കുറിച്ച് മരിച്ച് നിന്റെ പരവനായി നോക്കി മരിച്ചൊരു അനുകൂലമാക്കുന്നതിനായി വാഴ്ത്തപ്പെട്ടവനാകുന്നു. Dearly beloved, please be seated for a few minutes. At this time, we have concluded evening prayers. If anybody wishes to view Fergie Sangul, please come this way, pay your respects, and proceed out to the side. At this time, let me take this opportunity to acknowledge. Let me take this opportunity to acknowledge the presence of Very Reverend Chatatul Givargis Korapiskopachan, Very Reverend Neelangul Charian Korapiskopachan, Very Reverend Budagundatamatai Korapiskopachan, Reverend Father Thomas Matthew, Reverend Father Joy John, Reverend Father Givargis Jacob, Reverend Father Agash Paul, Reverend Father Jerry Jacob, Reverend Father Joel Jacob, Reverend Father Vivek Alex, Reverend Father Ajish Matthew, and Deacon Arvin. At this time, we will go ahead and sing a song. And if anybody would like to say a few words, please let myself know, and we would make the necessary arrangements for that to happen. At 7 o'clock, we will start the second services of the funeral rite, and then at 8 o'clock, we will start the third services of the funeral rite to be concluded by 9 o'clock. So at this time, the choir will sing a song, and if anybody would like to say a few words, please let me know. രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിന് ബദ്ധപ്പെട്ടോടിടുന്നു എൻ സ്വദേശം കാൺമതിന് ബദ്ധപ്പെട്ടോടിടുന്നു ആകെയൽപ നേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ യേശുവേ നിനക്കു സ്തോത്രം വേഗം നിന്നെ കാണും ഞാൻ യേശുവേ നിനക്കു സ്തോത്രം വേഗം നിന്നെ കാണും ഞാൻ രാവിലെ ഞാൻ ഉണരുമ്പോൾ ഭാഗ്യമുള്ള
നിശ്ചയം എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാളടുപ്പം എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാൾ അടുപ്പം രാത്രിയിൽ ഞാൻ ഉണരുമ്പോൾ ഭാഗ്യമുള്ളോർ നിശ്ചയം എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാളടുപ്പം എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാളടുപ്പം രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. At this time, I take this opportunity to invite Nilangal Cherian Korpiskopachan, Vicar of St. Thomas Orthodox Church in Yonkers, to come and say a few words. Achin is a dear family friend of our beloved Varghese Sangho. At this time, let's ask Achin to please come forward and bless us with his words. In the name of the Father, and of the Son, and of the Holy Spirit, one true God. Amen. Glory be to God in the highest. Respected clergy, my dear baby, Tasha, Jaisha, Stanley, grandchildren, and all family members and friends. It is with profound grief and sorrow that I stand here, that we are assembled here, and I am stand here to say a few words about our dear friend, Dr. Varghese Matthew Kunya. The departure of our dear Kunya came at the appointed time. The good Lord decided to take him away. He has completed his life in this world, and he has departed from us. He has obeyed his master's command. Kunya has overcome all grief and suffering, and he is now free under the wings of mercy of our Lord. In the Gospel of John 5:24 says, "He who hears my word and believes in him who sent me
has everlasting life. Kunj has joined the ranks of the angels, and he is closer to God, enjoying a blissful life. May the good Lord protect him. The book of Ecclesiastes, chapter 3, there is a time for everything and a season for every activity under the heavens. Everything under the sun has a time. Our lives in this world are temporary, and we are simply not in control. When we read Psalm 139, we are once again reminded that it is God who is in control, and that God knows each one of us so completely. This means that every moment in our lives is known to God. He knows our coming in and our going out. Nothing will ever happen without His knowledge. If we understand this, we know that whether we are born or whether we are departed from this world, God will always take care of us. We are given this great assurance. Friends, we are unable to bear this loss of our dearest friend, Dr. Varghese Matthew, a loving husband, father, grandfather, who took care of his family. Kunj has been known to me since his arrival in this country. His story is a story of service and dedication. Kunj was a skilled doctor with exemplary character who treated so many patients with his service and his care. He had a great faith in God. Our families were very close, and we had moments of great conversation, enjoyment, and comfort. He was also my doctor, and he helped me and my family in so many ways. Kunj excelled in his work. Recently, when we met, he was suffering from sickness, and he knew that his departure had come. It is difficult to understand, except that things changed so quickly. But Kunj realized that he was at the mercy of God, and he trusted in God. He told me that he has given all the help for his extended family and that he was willing to obey God. We will always remember Kunj. We will miss his jokes, his laughter, his conversations, and his loving presence. We pray that God will provide peace and comfort to all the grieving family members, especially baby Tasha, Jesha, and their families. Psalm 34, verse 18 says, "The Lord is close to the brokenhearted and saves those who are crushed in spirit." During this time of grief and sorrow, may God remain close to you, and may He hold you in His arms. On behalf of St. Thomas Orthodox Church, on behalf of myself and my family, let me express our deepest condolences to all of Kunj family and friends. So long to our friend. We will meet you again at the resurrection. May God bless every one of us who are growing. Thank you. Thank you, dear Achin, for your kind words of comfort. At this time, I ask Very Reverend Matay Paduganatha Korpuskop Achin, Vicar of St. Mary's Church, West Nag, to please come forward and say a few words. Brekahayo dasabo vadaye mauto
സറബാന സബറോദ് ആയാസുമീസേ മൃതിയെ നുകർന്നു നത്തേൻ ശരണം തന്നവനാ ഉയിരിൻ നാഥൻ ധന്യൻ. Barak more in the name of the Father, the Son, and the Holy Spirit, one true God. Amen. The verse we just sang, the meaning of it is, blessed is he, the living, who tasted death and gave us the hope of resurrection. When we read the book of Revelations, chapter 14, verse 13, and I heard a voice from heaven saying unto me, write, blessed are the dead which die in the Lord from now onwards. Saith the Spirit, that they may rest from their labors, and their works do follow them. മലയാളത്തിൽ നാം അത് വായിക്കുന്നത് ഇങ്ങനെയാണ്. സ്വർഗത്തിൽ നിന്നും ഇങ്ങനെ പറയുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടു. എഴുതിക്കൊള്ളുക, ഇപ്പോൾ മുതൽ ദൈവത്തിൽ നിദ്ര പ്രാപിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അവർ അവരുടെ പ്രവൃത്തികളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരുന്നുവെന്ന് ആത്മാവ് പറയുന്നു. When we read this passages, we know, and Dr. Varghese knew more than a lot of us, that the life on this earth is not a permanent one. He treated probably hundreds and thousands of people who had illnesses. Our dear Corpus Kopachan just said he was a doctor of Corpus Kopachan too. Remember, the frailty of the human body. That's how God designed all of us. In a way, I know, Chechi and all the family members, children, grandchildren, siblings, everybody, they are mourning. But one thing is very clear, that he received a promotion from this frail world to the eternal. There is no sickness there. Probably there are a lot of doctors over there, but they don't have to treat anyone. So, God's design is the death, that we have to pass through the door of death to enter into the eternal kingdom. So, that way, we all have to go through that too. That's the eternal reality. Remember this, Jesus encountered two ladies, the brothers of Lazarus. When we read the book of John chapter 11, their brother Lazarus passed away. They thought Jesus would be there prior to his death, but Jesus stayed where he was, even after he knew the news that Lazarus was sick. And we know why he stayed there.
That's what he communicated with the sisters. I'm the resurrection and the death. Those who believe in me will have eternal life. So, as human beings, this is a time of suffering. This is an inevitable time that every one of us have to go through one day. May the Lord comfort Chechi and all the family members, children and grandchildren especially. May the Lord give them comfort, because we believe, and he, Dr. Varghese, believed in the resurrection that our Lord offered to this world. May comfort you all. May the Lord keep him to his side. God bless you all. Thank you, dear Matayachin, for your words of comfort. At this time, we ask Reverend Father Joy John, Vicar of St. Mary's Church, Bergenfield, to please come forward and say a few words of condolence. After Achin's words, we will be starting the second service. If anybody wishes to view Varghese Anglo, you may do so at this time. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട ഡോക്ടർ വറീസിൻ്റെ വേർപാടിൽ ദുഃഖിച്ചിരിക്കുന്ന ആൻറ്റി, മക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും ദൈവതിരുസന്നിധികൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വേർപാടിൻ്റെ ദുഃഖം താങ്ങാനുള്ള ശക്തിയും ബലവും ദൈവം അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു തൻ്റെ കഷ്ടാനുഭവത്തിൻ്റെയും ക്രൂശുമരണത്തിൻ്റെയും ആ കാലയളവിൽ ഹൃദയം കലങ്ങിയിരുന്ന ശിഷ്യന്മാരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആശ്വാസ വചനം പറഞ്ഞു കൊടുക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തതുപോലെ ദൈവം തമ്പുരാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കുടുംബത്തിന്മേലും അവർക്ക് ആശ്വാസം നൽകാനുള്ള ശക്തിയും ബലവും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് വളരെ ചുരുക്ക കാലമേ ആയിട്ടുള്ള, എനിക്കറിയാമായിരുന്നു ഡോക്ടർ വറീസിനെ പറ്റി ഒത്തിരി കേട്ടിട്ടിരുന്നു. പക്ഷേ ഒരിക്കലും നേരിട്ട് അങ്ങനെ അധികം സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ബെർഗൻഫീൽഡ് സെൻറ്റ് മേരീസ് പള്ളി കഴിഞ്ഞ് 5-8 മാസമായിട്ട് അദ്ദേഹം തുടർച്ചയായിട്ടൊക്കെ വരാറുണ്ട്. വന്ന് വളരെ സൗമ്യനായിട്ട് മിതഭാഷയായിട്ട് വന്ന് പ്രാർത്ഥിച്ച് പോകുമായിരുന്നു. ഒരു 3 ആഴ്ച മുമ്പും അദ്ദേഹം പള്ളിയിലുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു ഒരിക്കലും ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നാലും വളരെ സ്നേഹവും സന്തോഷമൊക്കെ നൽകിയ ഒരു വ്യക്തിയാണ് ഡോക്ടർ വറീസ്. നാട്ടിൽ നിന്ന് വരുന്ന അച്ഛന്മാരും അതുപോലെ മെത്രാച്ചന്മാരെയൊക്കെ കരുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് ധാരാളം കേട്ടിട്ടുണ്ട്. കാലം ചെയ്ത തോമസ് മർദ്ദൻ ബാവ എപ്പോഴും പറയും, ഡോക്ടർ വറീസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റി പലപ്പോഴും നല്ല വാക്കുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത ശുശ്രൂഷ നല്ല ഓർമ്മകളായി ഒത്തിരി ആളുകളുടെ ഹൃദയങ്ങൾ നിൽക്കുന്നുണ്ട്. ജീവിച്ച കാലത്തേക്കാൾ ജീവിക്കുന്നതാണല്ലോ നല്ല ഓർമ്മകൾ എന്ന് പറയുന്നത്. ദൈവം തന്ന ആയുസ്സിനെ നീതിയോടെ ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകുമ്പോൾ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും സ്നേഹിതന്മാർക്കൊക്കെ നല്ല ഓർമ്മകൾ നൽകിയിട്ടാണ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു അക്സെപ്റ്റബിൾ ഫാക്റ്റ് അല്ല അത്. കാര്യം നമ്മൾ മരണത്തെപ്പറ്റിയൊക്കെ അറിയാമെങ്കിലും ഇപ്പോഴും നമ്മുടെ മനസ്സിലൊരു വിഷമവും ഭാരവും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ, മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടല്ല ഈ മരണത്തെ ദൈവം നൽകിയത്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിനും ക്രൂശ് മരണത്തിനും പുനരുദ്ധാനത്തിന് ശേഷം നമ്മളത് ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട്, കാരണം ജീവൻ നൽകിയ ദൈവം നമ്മോട് പറഞ്ഞത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, പുനരുദ്ധാനമാകുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ആശ്വാസവചനങ്ങൾ ദൈവം നമ്മെ പഠിപ്പിച്ചപ്പോൾ ആ വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യാശയുള്ളവനായി നമ്മൾ ഓരോരുത്തരും മാറിയിരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല
സന്തോഷത്തോടെ കൊടുത്ത ജീവിതം ധന്യമായി ഭൂമിയിൽ നിന്ന് ജീവിച്ചിട്ട് കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് നിത്യശാന്തിയും ദൈവത്തിൻ്റെ തിരുസന്നതിയിലുള്ള ജീവിക്കാനുള്ള ഒരു ഭാഗ്യം അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബത്തോടും എല്ലാവരോടുമുള്ള സെൻറ്റ് മേരീസ് ബെർഗൻഫീൽഡ് പള്ളിയുടെ അനുശോചനം അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you, dear Joy Achin, for your words of comfort. ഈ സമയത്ത് ശവസംസ്കാര ശുശ്രൂഷയുടെ രണ്ടാമത്തെ ക്രമം തുടങ്ങുവാണ്. I ask the clergy to please come forward and lead us in today's service. At this time, if anybody would like to view the body while the clergy is standing to the side officiating the services, you may go ahead and view and go to the other side of the funeral home. മരണമുള്ളവരെ പാപമരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ശരീരപ്രകാരം മരണമനുഭവിച്ച ഉത്തമനും മരണമില്ലാത്തവനുമായ ദൈവം തമ്പുരാനെ നിന്റെ കരുണയുടെ പ്രത്യാശയിൽ നശ്വരമായ ഈ ലോകത്തിൽ നിന്ന് യാത്രയായിരിക്കുന്നതായ ഞങ്ങളുടെ സഹോദരന് വേണ്ടി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവേ, നിന്റെ ദാസന്റെ ആത്മീയമായ പൂർണ്ണാശ്വാസം നൽകുകയും നിന്റെ രാജ്യത്തിലെ വിരുന്നിൽ തോഴന്മാരോടുകൂടി ഇവരെ നീ എത്തിക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ ജീവനുള്ളവരും ജീവൻ നൽകുന്നവരുമായ പിതൃപുത്ര പരിശുദ്ധാത്മാവായ ഏകദൈവമേ, ദൈവത്വനും മനുഷ്യസ്നേഹമുള്ളവനുമാകുന്നുവല്ലോ. നിനക്ക് നന്ദിക്കും ബഹുമാനം യോഗ്യമാകുന്നു. വാഴ്ത്തുക നാഥനെ എന്നാത്മാവേ, ഹല്ലേലൂയ. തിരുനാമത്തെ എന്നസ്തികളെ എന്നാത്മാവേ, ഹല്ലേലൂയ. ഓർക്കുകതൽ പ്രതിദാനങ്ങൾ ഒരിച്ചിടുന്നിൻ പാപങ്ങൾ, ഹല്ലേലൂയ. വേദനകൾക്കേകും ശമനം. ശോലാവോലവുറോവൽ റൂഹോ കാദീശോ മെനവോലം വാദാമുൽ വോലം വൽമീനാമീൻ. നിന്നെ അണിഞ്ഞോരെ മുടിവിനുനാദേ, നിന്തിരുമേ ഭക്ഷിച്ചോരെ ദഹനൻ ഭക്ഷിച്ചിടരുതേ. നിന്നെ വാഴ്ത്തിയ വദനങ്ങൾ വിലപിക്കരുതേ. വേദനയാൽ മൃതരെ സന്ദർശിച്ച സുധാ, കൃപയണിയാരിൽ ചെയ്യണം. കുറിയേലായിസോൻ. ബറക്മോർ. നാം എല്ലാവരും നമസ്കരിച്ച് നമ്മുടെ കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. കരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാതിരിക്കുന്ന നല്ല ഔന്നത്യവും ഇടപെടാതെ സദാ നേരത്തിലും കരയേറ്റുവാനിടയങ്ങൾ യോഗ്യരായി ഭവിക്കണമേ. Glory to him who revives the dead and raises those who are in the graves. Judge of the living and the dead, God of the souls and every flesh, who causes death and revives and makes to thee
descend into the sea of Sheol and raise us from there, who puts a limit to human life and seizes and brings it to an end by death, who calls and raises to immortal and eternal life. Let us remember the good one and glorify him at this time of the funeral of his servant, and all feast, moments, and seasons forever and ever. Bukulunyomo sodahaya nilawalmin. Amen. We beseech you, O Lord God Almighty, on the last day of your glorious revelation, when the dead rises without corruption, and all the bones of the departed are gathered together, when the sun and the moon become dark, and stars do not give light, when great trumpets are blown, the ministering angels stand in awe, when the great books of accounts are opened and the works of each one are examined, when the wise remain silent and the skillful stand in amazement, as rejoice in the bridal chamber, and the evildoers are given to the burning fire, when the righteous exalt in the light, the wicked are thrown into the outer darkness, when the saints rejoice and the virtuous become cheerful, and the sinners are condemned to the abyss, when the right hand becomes radiant with victory, and the left hand is rejected to eternal torment, when the two sides attain what they deserve, no counsel for their change will be accepted. At that moment, when these things will happen, O Lord, have mercy on your servant, created and fashioned in your image and likeness. Have mercy on your beloved creation, that your holy hands have fashioned and adorned. Have compassion on this cithern of 10 strings made for your glory. Have mercy on the human windows and palaces that death has destroyed, and have become dwelling places for the termites and worms. Have compassion on the handsome, beautiful body that has become dust. Have pity on the servant who has been sealed with the sign of baptism and has partaken in your body and living blood, and has finished his life in your faith and has departed this world. Receive him with great pleasure and deliver him from the places of evil spirits, and rescue him by the help of your angelic host. O Lord, do not reject him from your presence with those who renounced your cross. O Lord, do not condemn him for the torment of Gehenna with those who did not confess the glory of your kingdom. O Lord, do not separate him from the joy with you along with those who refuse to believe in your incarnation. By your love for humanity, have compassion on him and visit him with your loving kindness. Lead him to the place of your habitation, and count him in the share of your saints, and set him in your bridal chamber of light. Make him worthy of the awakening resurrection, and for the glorious standing at your right hand. Gladden him by the remission of his debts, and make him to rejoice by the forgiveness of his offenses.
Make him cheerful with the light of your glorious face, and along with the chosen, may he become radiant with the glory at your right hand. We, the sinful servants, who are in this sojourn of life full of danger, make us worthy of a merciful departure and a graceful end that is pleasing to you, befitting your kin and beloved. Do not make anyone of us a stranger and alien to your heavenly kingdom. As you come and redeemed us by your love, come again and prepare us as it befits you. For yours is the salvation and redemption with your Father and the Holy Spirit, now, always, forever. Barak mor, Hoso of Kulis Ban Lol Min Manalo Kun Kabil, Hoso the Hobe Usukono the Tokim, Patrai Hun Almelo Ulmin. Amen. ജീവതനെ മൃതിയാർന്നോരെ ഉത്ഥാനം ചെയ്തി പോനെ ക്ഷണവും സ്തോത്രവും മറ്റോര മൃതികതരെ ലാസറിനെ കല്ലറയുന്നു ആഹ്വാനം ചെയ്തൊരു നാഥ വിശ്വാസത്തോട് മൃതി പൂണ്ട ഉത്ഥാനം നൽകിയിടണമേ. മഹാകാരുണ്യവാനായ ദൈവമായ കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മരണനിദ്ര പ്രാപിച്ചിരിക്കുന്ന ഇതിൻ്റെ ദാസന്റെ ആത്മാവിന് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ നിനക്കടച്ചതായ ഈ ധൂപം കൈക്കൊണ്ട് പാപപരിഹാരത്തിനും മോചനത്തിനും തിരുസന്നിധിയിലുള്ള മുഖപ്രസന്നതയ്ക്കും ഇവനെ അർഹനാക്കണമേ. മോറൻ മാലോകാൻ കൈക്കൊള്ളുക നാദ നിന്ദാസിന്ദൻ സംസ്കാരേ ഞങ്ങളണച്ചോ പരിമളധൂപം ഇതിനാൽ നിൻ ശരണേ മരണമടഞ്ഞോർക്കാശ്വാസം സ്മൃതിയോടൊപ്പം നീ നൽകിയിടണമേ. ജീവപ്രദരാജൻ മഹിമേൽ വാനത്തേന്നുമുതി ചേകം മൃതര മഹിലർക്കും ജീവൻ ഒന്നായി മൃതരെല്ലാം കവറുന്നു സ്ഥിതരായി പ്രാണൻ നൽകും നിന്നെ സ്തോത്രം ചെയ്തിടും. ഗാത്രം ഭക്ഷി ചുരിലും രുതിരം പാനു ചെയ്വോനേ ഞാൻ വെടിയാശിയോളിൽ നാലവനിന്നു ജീവിപ്പാൻ ഞാൻ മൃതനായ നീ സെഞ്ചെന്നോ രാവജനു സ്തുത്യോ. സ്നേഹത്തോടെ ശ്ലീബായാൽ രക്ഷിച്ചവനായിനിയും വന്നേ താദ്യാമിരയേറ്റി മഹിമാംബരമേഘം ജയവീരന്യേശാനൃപനെ നാം സ്തോത്രം ചെയ്താരാധിക്കണം. Adesemblerame brisakunomo lavdege sohoda dashkeval savarom. സോദരരെ കാൺമീൻ കബറിൻ സംഹാരം മർത്യാകാരത്തെ മൃത്യുഗനിക്കുന്നു
ആദാമീക്ഷയമൂർത്തി മൃതിയിൽ കീഴിൻ പ്രതിലോകത്തിൽ പൊടിയാമീയുലകത്തിൽ മോഹത്തെ വിടുവേ കരുണാപൂർണാനേ സൃഷ്ടിക്കേകണമേ പുതുമയുയർപ്പിങ്കൽ സുന്ദരരെ പാതാളം പോയി സങ്കടരംഗത്തിൽ മ്ലേച്ഛതയെ കാൺമീൻ അഴകെല്ലാം പോയി സമയങ്ങൾ പാഴായി മോദം നൽകും പരിമളമിൽ ലവിടെങ്ങോ ആരെയുമോടിക്കും ദുർഗന്ധം പാരു ചർച്ചക്കാരനെയും നേടുവാൻ വയ്യ. സ്വർഗവതേ മൃതരെ ജീവിപ്പിക്കണമേ നിൻ ശരണേ ജീവൻ വിരമിപ്പിച്ചോരാം സകല പരേതർക്കും മോചനമേകണമേ നിന്നുടെ വന്ദിനമതിലവർ മോദിക്കണമേ അവരഴലില്ലാതെ തേജോധാരികളായി മണവറയെ മോദാൽ പ്രാപിച്ചിടണം. സോദരരെ കൂടേൻ എന്നെയോർത്തിടേൻ നിങ്ങളുടെ സംസർഗം വിട്ടേനെ നീ കൃപയാൽ എന്നെ മണ്ണാൽ സൃഷ്ടിച്ചു പാതകി ഞാൻ പോകി ഡരുതേ പാതാളം. സൃഷ്ടിപദേ സൃഷ്ടി ചെന്നെ നീൻ വടിവിൽ വീഴരുതേ നരക തീയിൽ ഞാൻ നാഥ അരയിൽ കേട്ടിടോ ശ്രീമായം വാളാൽ ആമൽ സ്ഥാനത്തെ നീതരണം ചെയ്യോ. സൗഭാഗ്യം പോകും ശുദ്ധന്മാരൊപ്പം നീയാമോദിക്കും ഖേദം ആദിദയാൽ നാദാദേവ ദാസന്നേ ഗണമേ പുണ്യോ നിൻമഹിമോദയ നാൾ തന്നിൽ നിർത്തണമേ വലമായി വനേ. വത്സലരെ പാതാളത്തേൻ വഴിയും പാർപ്പിടവും പാർത്താൽ നിങ്ങളെ വേർപിരിയാൻ എന്നെ ഇപ്പോൾ ആഹ്വാനം ചെയ്തു. പിന്നാലെ വന്നോദൻ വീണാനേ മീതെ വേഗവും ഞാനറിയാതെന്നെ നേരെ കൊട്ടിക്കൊണ്ടയ്യോ പോയവരെ കാണാനൽപ്പം നിൽക്കണമെന്നഭ്യർത്ഥിച്ച് കേട്ടില്ലൻ വാക്യം ദൂതൻ വാങ്ങിച്ചില്ലൻ കൈക്കൂലി. സൃഷ്ടാവാം ദാതൻ സ്തുത്യൻ രക്ഷകനാം പുത്രൻ വന്യൻ കബറിന്നും പറുദീസായിൽ ചേർക്കും ആർദ്രതയാൽ നാദാദേവാദാസന്റെ ഗണമേ പുണ്യോ നിൻമഹിമോദയനാൾ തന്നിൽ നിർത്തണമേ വലമായി വനേ. ലോയോ ഗാലേ
ലോയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യോ. പുല്ലിനു തുല്യം നരനുടെ നാളുകളോ ഹാലേ ലോയ്യോ ഹാലേ ലോയ്യ. പൂക്കുന്നിതു വയലിൽ പൂച്ചെടി പോലെ ബാരക്കുമോ. ബോല ബ്രോവല റൂഹു കാദീശോ. ഓലം വാദാമൽ ഓലം ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസേരനെ ജീവസുരമതുണർത്തണമേ. കബറിനുദ്യാനത്തിനായി സ്തോമൻ ഗാലോസ് ഗുരിയേലായിസോ. ഗാത്രത്തെ ഭക്ഷിച്ചും രക്തകാസ പാനം ചെയ്തു. മൃതരായോരേ നാശം നീക്കി ജീവിപ്പിച്ചണിയണം നിന്നെ നോക്കൂ. അവരിൽ കാന്തി പാർക്കുമോ. ശുഭോലാവോലവരോവൽരോഗാദീശോ. നയവാൻമാർദ്ദൻ മുൻകൊമ്പിൽ നാശം കേട്ടിട്ടങ്ങിയണിഞ്ഞെതിരേൽപ്പാനായി പോയിടുന്നു. മുറിയോറാഹിമലൈനു ആധാരേ. കരുണ നിറഞ്ഞവനെ പുനരുദ്ധാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടോ. മൃതരിൽ കനിയണമേ. ും യാക്കോബിനുടയും മടിയിൽ പാർക്കണമേ. വന്നവനോ വരുവോ മൃതതന്നുയരോ. സുതനെന്നു ശരീരാത്മാക്കൾ പാടണമേ. ഈ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട വർഗീസങ്ങളുടെ ഭൗതിക ശരീരം കാണാനുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ആഗ്രഹിക്കുന്നവർ മുറിയുടെ റൈറ്റ് സൈഡിൽ കൂടെ കടന്നു വന്ന് ബോഡി കണ്ടതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകണം എന്നുള്ള കാര്യം ഈ സമയത്ത് വളരെ വിനയത്തോട് ഓർപ്പിക്കുന്നു. Now is the time for the viewing. If anybody would like to view Varghese Uncle one more time, please do come to the right side of the room. After paying your respects, please proceed through the left. At this time, the choir will sing a song, and we will continue with today's condolence messages. At this time, let me take this opportunity to acknowledge the presence of our council members, Mr. Roy Matthew and Mr. Sabuskoya. ശുദ്ധർ സ്തുതിക്കും വീടേ ദൈവമക്കൾക്കുള്ളാശ്രയമേ. പരിലസിക്കും സ്വർണ്ണ
തെരുവീതിയിൽ അതികുതുകാൽ എന്നു ഞാൻ ചേർന്നിടുമോ? വാനവരിൽ സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ, വാനവരിൽ സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? മുത്തിനാൽ നിർമ്മിതമായി ഉള്ള 12 ഗോപുരമേ, തവ മഹത്വം കണ്ടിട്ടങ്ങാനന്ദിപ്പാൻ മമകൺകൾ പാരം കൊതിച്ചിടുന്നേ. വാനവരിൽ സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ, വാനവരിൽ സ്തുതിനാദം സദമുഴങ്ങും ശാലേമിൽ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? At this time, dearly beloved, I would like to welcome Reverend Father Thomas Matthew, Vicar of St. Peter's and St. Paul's Orthodox Church, Tappan, New Jersey, to come forward and say a few words. Glory be to the Father, Son, and the Holy Spirit. Amen. Respected co-episcopi, respected clergymen, deacons, dear brothers and sisters, children, especially the bereaving families. I just know Dr. Varghese since 1990. I used to work at Phelps Hospital as a part-time in a radiology department. And Dr. Matthew used to work in an emergency room as an emergency physician Phelps. And since then, we have often communication with him. When I'm thinking about Dr. Matthew, he's a very hard-working guy, very friendly man. He has no proud of, he's a doctor like. Very friendly talk, we used to have that. When I heard about his departures from this world, I was so shocked. I asked if it's true or not. I asked Kuriyapuram whether it's to confirm it. Then he said, he says, I just came to here to share the sufferings of the remaining families. It is very important. Solomon in Ecclesiastes say that it's better to go to the sorrowing families rather than attending the big feast.
That is our culture also. I'm not going to keep my sermon long. At this time, I was sitting there and thinking about every time when we come to the funeral home, this event will teach us and learn a lesson that this life on earth is very temporary and fragile. Every religion believes that there is a life after death. So, while we are living in this earth, there is a life after death, just like other people said that when we depart from this world, there is no pain, no suffering. At the same time, I read an article today. It's Malayalatile, Jeevanmavu. That means our soul or spirit never have a feeling of pain, never have a feeling of anger, never have a feeling of hatredness. Only that spirit has a love and light. Very great glorification in the other world. We have to prepare for that, to receive that glorious moment. God wants everyone to have that. On behalf of St. Peter's and St. Paul's, Malangada Orthodox Church, Tapan, my deepest condolence, and pray for the Holy Spirit to comfort and console the bereaving family and friends. May God bless you all. Thank you. Thank you, dear Achin, for your words of comfort. At this time, I ask our beloved Kunyangol's children to come forward and say a few words now. At this time, I ask Olivia Matthew to please come forward. I can't believe you're gone. I don't think I'll ever have words to explain how much you meant to me. My grandpa wasn't just my grandpa. He was like my father figure and one of the most important people in my life. My grandparents always called me their third daughter, and I've always felt so lucky to have been loved by them the way I was. When I think about Appa, I think about all the little memories that made up my childhood. He taught me how to swim. I remember swimming in the pool while he gardened around in his gardening hat. We watched cartoons and animated movies together. He especially loved Madagascar movies and, of course, King Julian. In the car, he would ask me to play Espresso by Sabrina Carpenter, which still makes me laugh. One summer, we had a Lord of the Rings movie marathon and watched all of the movies together. I remember long car rides home from school, sitting in the back of his Porsche on the way to church and sitting beside him while he read the New York Times or National Geographic. He was always calling me to come help him with something. He'd ask me how to use his phone, find something on the remote, and somehow I ended up helping him with something. And whenever I helped him stand towards the end, he would jokingly say 1, 2, 3, because that's how I used to say it when I was a baby. He was always so worried about me whenever I got hurt. Once when I was in middle school, I fell during a riding lesson, and Amma and I decided not to tell him because we knew how worried he would get. But when I actually needed him, he was always there. When I broke my collarbone, he drove 3 hours to school to pick me up. He stayed with me before I went into surgery. I remember pushing him around in his wheelchair after his car accident. I remember visiting him in the ER, getting snacks from the office, and even eating the lollipops that they had in the clinic.
Even in the hospital, he would make people laugh. He would joke around with the staff, and somehow he made an uncomfortable situation feel a little lighter. And he always wanted me to succeed. Towards the end, he told me to do well in school so nobody could bring me down. That meant so much to me, and something I'll always carry with me. He was also the person I knew I could go to when Amma or my mom said no. I knew that if I asked Appa, there's a pretty good chance he would let me do it, or at least try to find a way. He would always yell, "Coche!" to get my attention. I can still hear him saying it. This past summer, one of my most recent memories with him was watching the Knicks win. We were both screaming and cheering at the TV. It's just such a simple memory, but I'm so grateful I got to have it. There are so many memories I could tell you about. So many little moments that probably seemed ordinary at the time, but mean everything to me now. I'm gonna miss all of those things. I'm gonna miss hearing him call my name. I'm gonna miss helping him with things. I'm gonna miss his jokes, his worrying, his questions, and even being asked how to figure out the remote. Most of all, I'm gonna miss having him here. Appa, thank you for loving me the way you did. Thank you for being there for me, for believing in me, for protecting me, and for being like a father figure that I needed. You were such a special part of my childhood and my life, and I feel incredibly lucky to have been your granddaughter and your third daughter. I've made so many memories that I will carry with me forever. I love you so much, Appa. I'll miss you forever. Thank you, Olivia, for sharing those words. In the very few years that I have been serving at White Plains Church with Uncle and his family, I know that for a fact, through Uncle's words, his expressions, and his actions, Olivia was very dear to his heart. Thank you, Olivia, for sharing your memories with us all today. At this time, we invite Mr. Jason Joseph, KPCC Vice President and Managing Editor of Vishnam Patram, to please come forward and please say a few words of condolences. ഏറെ ബഹുമാന്യരായ വൈദികരെ, ഡോക്ടർ വർഗീസ് ടി മാത്യുവിൻ്റെ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ളവരെ, വേർപാട് ഏറെ ദുഃഖകരമാണ്. അത് ഏത് അവസ്ഥയിലാണെങ്കിലും ഏത് കാലത്താണെങ്കിലും വേർപാടിൻ്റെ ദുഃഖം വേർപെട്ട് പോയവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ തീവ്രമാണ്. പക്ഷേ വേർപാടുകളിൽ നമ്മൾ ഒത്തുചേരുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ആ കാലഘട്ടത്തിൽ അവർ സമൂഹത്തിനും ബന്ധുക്കൾക്കും ചേർച്ചക്കാർക്കും വേണ്ടി നൽകുന്ന സംഭാവനകളെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കാറുണ്ട്. ഡോക്ടർ തീർച്ചയായും ഒരു ദീർഘകാലഘട്ടത്തെ, ഏകദേശം 45 വർഷത്തിനടുത്ത് അമേരിക്കയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ഏറെ ബഹുമാന്യമായ ഒരു സേവന ചരിത്രം നമ്മുടെ മുമ്പിൽ വരച്ചിട്ടാണ് കടന്നു പോകുന്നത്. അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു. അടിമാലിയിൽ അദ്ദേഹം ക്ലിനിക്കിൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആതുര സേവന രംഗത്ത് തുടക്കം കുറിക്കുന്നത്. 40-45 വർഷക്കാലം മുമ്പുള്ള അടിമാലി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും പരിമിതികളുണ്ടായിരുന്ന ഒരു ഗ്രാമത്തിൽ ആതുര ശുശ്രൂഷ രംഗത്ത് അത് ഒരു സന്ദേശം പോലെ കടന്നു ചെന്ന് പ്രവർത്തിച്ച് പിന്നീട് അമേരിക്കയിലേക്ക് വന്ന് അമേരിക്കയിൽ എത്രയോ ആളുകൾക്ക്, ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ പലരുമായി സംസാരിക്കുകയുണ്ടായി, അദ്ദേഹം വഴി അമേരിക്കയിലേക്ക് എത്തിയ ഇന്ന് അമേരിക്കയിൽ വളരെ പ്രധാനപ്പെട്ട നിലയിൽ ജീവിതം മുന്നോട്ട് പോകുന്ന നിരവധി ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ സമൂഹത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എന്ത് സംഭാവനയാണ് നമ്മൾ ചെയ്യുന്നത് എന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ജീവിത വിജയമെങ്കിൽ ഡോക്ടർ നൽകിയ അത്തരമൊരു പ്രവർത്തനം തീർച്ചയായും മഹത്വമേറിയതാണ് എന്ന കാര്യം സംശയമില്ല. തീർച്ചയായും ഡോക്ടറുടെ സംഭാവനകൾ അത് ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ
വഴികാട്ടിയായി നിൽക്കുന്ന സംഭാവനകളാണ് എന്ന് പറയാൻ കഴിയില്ല. ഡോക്ടറുടെ വേർപാടിലുള്ള ബന്ധുമിത്രാദികളുടെ ദുഃഖത്തോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് ഞാൻ വളരെ ചെറിയ ഒരു വിസിറ്റിന് വേണ്ടി അമേരിക്കയിൽ എത്തിയതാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹത്തെ പോലെ മഹാനായ ഒരു മനുഷ്യൻ്റെ ഈ വിയോഗ ചടങ്ങിൽ നിങ്ങൾ ഒരുമിച്ച് ചേർന്നിരിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ചേരുവാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ സ്മരിക്കുവാനും കഴിഞ്ഞ അവസരത്തിൽ നിങ്ങളൊപ്പം ആയിരിക്കാൻ കഴിഞ്ഞതിലുള്ള എൻ്റെ സ്നേഹം പങ്കിടുന്നു. ബന്ധുമിത്രാദികളുള്ള ചാർച്ചക്കാരോടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, Mr. Jason Joseph, for your words of comfort. At this time, we ask Iceland Samuel as well as Stanley Samuel to please come forward and say a few words. Hello, I am Iceland Samuel, granddaughter of Varghese Matthew. I wasn't prepared to lose him. I thought I had more time, maybe until I graduated middle school. I found out he passed away in the car ride to the hospital. We arrived too late, and I'll never forgive myself for not saying, "Hey Mom, wake me up. I want to see Uppa tomorrow." I remember watching cartoons and soap operas with him. I remember he used to joke saying, "I have no money, nobody, nothing, nada." I remember how he wanted to drive us to school even though he wasn't allowed to. He argued with my mom that morning and ended up sitting in the passenger seat as my dad drove. That's just who he was. He always made sure he was a part of our lives, even as a passenger. My last words for him was, "Bye, Uppa, I love you." But I meant it as a see you soon. I thought I had tomorrow, not a goodbye forever. But here we are, celebrating the life of and mourning the loss of my dear grandfather, Varghese Matthew. Hi, my name is Stanley Samuel. I'm the son of Varghese Matthew, and literally he treated me as a son. It's on, isn't it? I was blessed that he treated me as his own son. I was fortunate enough to marry into a beautiful family who treated me as a family member, not as a stranger or in-laws. Over the last 18 years, one thing that me and my father bonded over certain things which I didn't like: guns, wildlife, bears, hunting, and cars. I think this is why he taught his daughters more about cars and guns than his own son. No, he loved his family. I had a privilege 4 weeks ago to come back to New York to my wife's idea to do a family picture before he passed away. And I had an opportunity to speak with him for 45 minutes about how much he loved his family, how much he loved his daughters. I don't speak in these kind of events because it's always been hard for me, but even for my father's passing away, my mother's passing away, I couldn't speak. I hate funerals. No one enjoys it, but going to so many funerals, it got me stronger. I am blessed to speak on his behalf for his family, say how much he loved his daughters, his wife, his grandkids. He always taught me how to work hard. He was not a man of words, he was a man of action. He showed his love through making sure his family was taken care of, how much he loved them, and made sure that there was no problem, nothing they had to worry about. He always spoiled his family, which I truly hated, because they never understood the value of a dollar. But at the same time, the way he showed his love was to spoil his kids, and especially his wife. He loved his wife so much. Before he passed away, he asked me to take care of the family. He knew his time was coming. So, Dad, I love you. I'll honor your wishes, and I'm blessed to be his son. Thank you. Thank you, Stanley, and in Iceland for sharing your memories and your words about your father. At this time, if anybody would like to view the body, please come forward. And now is an opportunity
At 8 o'clock, we will be continuing with the third services of the funeral rite. 8 മണിക്ക് ശവസംസ്കാര ശുശ്രൂഷ മൂന്നാമത്തെ ക്രമം നടത്തുന്നതായിരിക്കും. അതിന് മുമ്പ്, if anybody wants to see, this would be an opportunity. At this time, I ask Mr. Ditto Paul to please come forward and say a few words. ഹലോ. ആദ്യമായി ഈ മഹനീയ കർമ്മയോഗത്തിൽ ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും എൻ്റെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നാമത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞാൻ ഡോക്ടർ വർഗീസ് മാത്യുവിൻ്റെ വർഗീസ് മാത്യുവിൻ്റെ സഹോദരിയുടെ മകനാണ്. എനിക്ക് ഒരു അങ്കിള് എന്നതിലുപരി എൻ്റെ പിതാവ് എൻ്റെ ഒരു സെക്കൻഡ് ഹലോ എൻ്റെ ഒരു പ്രതിസ്ഥാനീയനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും എനിക്ക് കരുതലും കൂട്ടുമായിട്ട് എപ്പോഴും എനിക്ക് ഉണ്ടായിരുന്നു. ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ കൃത്യം 10 മണിക്ക് അങ്കിളിൻ്റെ കോൾ എനിക്ക് വന്നിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ കോൾ വരാതിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ചെറുപ്പത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം അങ്കിൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു വില്ലനായിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നമുക്ക് ചെറുപ്പത്തിലൊക്കെ ലാൻഡ് ഫോണാണല്ലോ നാട്ടിൽ. അപ്പം ഈ ലാൻഡ് ഫോണിലേക്ക് 10 മണിക്ക് ഈ സെയിം പറഞ്ഞ പോലെ 10 മണിക്കാണ് ശനിയാഴ്ച രാത്രി 10 മണിക്കാണ് കോൾ വരിക. കോൾ വന്നു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കാം നിൻ്റെ പഠിത്തം എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള നിരന്തരമായ ഇങ്ങനത്തെ ഉള്ള നമ്മളെക്കുറിച്ചുള്ളൊരു കരുതലാണ്. ആ കരുതലിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യങ്ങളെല്ലാം വരുന്നത്. ഒരു പക്ഷേ ലീന ചേച്ചിക്ക് അതിന് വ്യക്തമായിട്ട് ആ ഒരു അനുഭവങ്ങളുണ്ട്. പിന്നീട് വളർന്നു വന്നപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുന്നത്. ഇത് നമ്മളോടുള്ള കരുതലും സ്നേഹവും കൊണ്ടാണ് ഇത് നമ്മൾ തിരിച്ചറിഞ്ഞത്. പിന്നെ എൻ്റെ പിതാവിൻ്റെ മരണത്തിന് ശേഷമാണ് ശരിക്കും ഞങ്ങളുടെ വീടിൻ്റെ ഓരോ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കൈകടത്തലുകൾ വളരെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഫാമിലിയിലെ എല്ലാവരുടെയും ഓരോരോ കാര്യങ്ങളിലും ഒരു പിതാവെന്ന നിലയ്ക്ക് അദ്ദേഹം വളരെയധികം കരുതലോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഒരു പിതൃസ്ഥാനീയനും അമ്മാവനും എന്തൊക്കെയാണോ അതെല്ലാമായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ എനിക്കൊരു ഭാഗ്യം കിട്ടി ഇവിടെ വന്ന് അങ്കിളുടെ കൂടെ കുറച്ച് ദിവസങ്ങൾ ഇവിടെ വന്ന് അദ്ദേഹം ആശുപത്രി കിടന്നിരുന്ന സമയത്ത് വന്ന് കാണുവാനും അതോടൊത്ത് കൂടെ ഇരിക്കുവാനും. പക്ഷേ അന്ന് ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് നമ്മളിന്ന് വിട്ട് പോകുമെന്നും. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ കാര്യങ്ങൾ നടന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Next, I ask Mr. Sabu Scaria, Archdiocesan Council member, to please come and say a few words on behalf of the Council. ബഹുമാന്യരായ വൈദികരെ, ദുഃഖാർതരായ കുടുംബാംഗങ്ങളെ, ഞാനിവിടെ കൗൺസിൽ മെമ്പർ എന്നുള്ള നിലയിലല്ല ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കുഞ്ഞേട്ടൻ്റെ വളരെ അടുത്ത ഒരാളെന്നുള്ള രീതിയിലാണ്. 1991 ഞാൻ അബുദാബിയിൽ മിലിറ്ററി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് ഇവിടെ വിസിറ്റിന് വന്നതാണ്. എൻ്റെ കസിൻ ആനിച്ചേച്ചി, ബേബി ചേച്ചിയുടെ ഇളയ സഹോദരൻ ഷാജു അങ്കിളിൻ്റെ ഭാര്യയാണ്. ഞാൻ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലാണ് റേഡിയോളജി കഴിഞ്ഞ് ഇവിടെ
അമേരിക്കൻ രജിസ്ട്രി ഓഫ് റേഡിയോളജി ടെക്നോളജി പാസ്സായി വിസിറ്റിൽ വന്നതാണ് ഞാൻ ആനി ചേച്ചിയെ കാണാനായിട്ട് ലോസ് ആഞ്ചലസിൽ. 2 മാസം കഴിഞ്ഞ് തിരിച്ചു പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് കുഞ്ഞേട്ടൻ ന്യൂയോർക്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, there is a vacancy at Phelps Memorial Hospital. Are you interested? ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. തിരിച്ച് അബുദാബിക്ക് പോകാൻ റീകൺഫേം ചെയ്ത് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് അവിടെ നിന്ന് ഞാൻ ന്യൂയോർക്കിൽ വന്ന് കുഞ്ഞേട്ടൻ്റെ ഇൻഫ്ലുവൻസിൽ വിതിൻ 2 weeks I got the H1 visa. നിങ്ങൾക്കെല്ലാം അറിയാം ഇന്നത്തെ കാലത്ത് H1 visa, it's very difficult to get it. So I joined Phelps Memorial Hospital. I worked as a CAT scan technician and radiology technologist for 6.5 years. During that period, Kunyatan was the emergency room doctor at night. So we had a lot of conversation at the leisure time, sitting together. He explained to me all his life. Such a compassionate person I never met in my life. കൊച്ചുകുട്ടികളെ പോലെ കാർട്ടൂൺ കണ്ട് രസിക്കുന്ന ഒരു ഡോക്ടറെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. He laughed all the time like a child. He enjoyed watching that. നമ്മുടെ നാട്ടിൽ പറയാറുണ്ട് കൈപ്പുണ്യമുള്ള ഡോക്ടർമാരെന്ന്. സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് അച്ഛനൊക്കെ അറിയാം, നീലാങ്കലച്ഛനൊക്കെ വളരെ ക്ലോസ് ആയിട്ട് കുഞ്ഞേട്ടനുമായിട്ട് അടുത്ത് ഇടപഴകുന്ന ആളാണ്. എത്രയോ പാവപ്പെട്ട രോഗികൾ പൈസ പോലും കൊടുക്കാതെ he treated them. നാട്ടിലെ ഒത്തിരി ആളുകളൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് അദ്ദേഹം ആരും അറിയാതെ സഹായങ്ങൾ ചെയ്തിട്ടുള്ള എനിക്കറിയാം. സച്ച് എ കമ്പാഷനേറ്റ് പേഴ്സൺ. ഞാൻ അധികം സമയമെടുക്കുന്നില്ല, കാരണം ഇനി അടുത്ത ഇത് 3-ാമത്തെ ക്രമത്തിൻ്റെ സമയമാകുമെന്ന് അറിയുന്നു. ഓൺ ബിഹാഫ് ഓഫ് മൈ ഫാമിലി ആൻഡ് ഓൺ ബിഹാഫ് ഓഫ് ദ ആർച്ച് ഓഫ് മലങ്കര Syrian Archdiocese of North America, I express deepest condolence to baby Chechi, Jaisha, Tasha, and all the family members. Thank you, Achan, for giving me a chance to speak. Thank you. God bless you all. Thank you, Sabang, for your words. ഈ സമയത്ത് ശവസംസ്കാര ശുശ്രൂഷയുടെ 3-ാമത്തെ ക്രമം നടത്തപ്പെടുന്നു. ആർക്കെങ്കിലും ബോഡി വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ടു കം ഫോർവേഡ്, കം ടു ദ റൈറ്റ് സൈഡ് ആൻഡ് വ്യൂ ദ ബോഡി, പേ യുവർ റെസ്പെക്ട്സ് ആൻഡ് കം ടു ദ ലെഫ്റ്റ്. കരുണയുള്ള ദൈവമായ കർത്താവേ, നിന്നിൽ ഞങ്ങൾ അഭയം പ്രാപിച്ചുകൊണ്ട് നിന്റെ കർത്തൃകൽപ്രകാരം നിദ്രയെ പ്രാപിച്ചിരിക്കുന്നു. ഈ ആത്മാവിന് വേണ്ടി അപേക്ഷിക്കുന്നു. ദൈവം തമ്പുരാനെ ദുഷ്ടന്മാരായ മത്സരക്കാരുടെ വലകളിൽ നിന്നും അദൃശ്യമായ അന്ധകാര സേനകളിൽ നിന്നും ഈ നിന്റെ ദാസനെ നീ സംരക്ഷിച്ച് നീതിമാന്മാരുടെ കൂട്ടത്തിൽ രക്ഷാസ്ഥാനത്ത് ചെന്ന് ചേരുവാനും നിന്റെ വിശുദ്ധന്മാരോടൊരു വിജയം എന്നേക്കും വസിക്കുവാനും നീ നിന്റെ ദാസനെ സംഗതിയാക്കണമേ. സംരക്ഷകനാം നാദാദേവാലേ ലോയാലേ ലോയാരാവും പകലും തിരുമോമ്പിൽക്കണേ. തിന്മയെ മോഹിച്ചെന്നാത്മം ഹാലേ ലോയോ ഹാലേ ലോയ എന്നുയർപ്പ
വിട്ടോരെ പോലായേ ലോയ തുണയറ്റോരോടൊത്തൻ ഞാൻ മൂലമുറോവലറൂഹു കാദേശോ പ്രതിയാർന്നോരേ സൗഭാഗ്യം ഞങ്ങൾക്ക് താനാളിൽ ഉൾക്കൊണ്ടോരുയിരിൻ തിരുമേയം മോചനമേലും തിരുരക്തമതും നിങ്ങളെ നിർത്തിയിടും വലഭാഗേ സ്തോമൻ കാലോ നാമെല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം. ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്തതായ നല്ല വന്ദിത്യവും ഇടപെടാതെ നിനക്ക് സമർപ്പിക്കുവാൻ എൻ്റെ നാഥാടിയങ്ങളെ യോഗ്യതയുള്ളവരാക്കി തീർക്കണമേ. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും കബറടക്കപ്പെട്ടവരെ എഴുന്നേൽപ്പിക്കുന്നവനും ന്യായാധിപതിയുമായ കർത്താവിന് സ്തുതി. തൻ്റെ ദാസൻ്റെ ശവസംസ്കാര ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബാറഖ്മോർ ബാറഖ്മോറാദിയിലുണ്ടായിരുന്നവൻ ഇപ്പോൾ ഉള്ളവനും എന്നേക്ക് നിലനിൽക്കുന്നവനും തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ വിശുദ്ധ മാലാഖന്മാരോട് കൂടെ വരുവാനിരിക്കുന്നവനുമായ മശീഹ തമ്പുരാനെ, സംഖ്യാതീതമായ നിരകളും ഗണങ്ങളും പതിനായിരങ്ങളും തിരുമുൻപാകെ പരിഭ്രമിച്ച് നിറച്ചുകൊണ്ട് നിൽക്കുന്നു. ഭയങ്കരന്മാരായ ക്രൂപന്മാരും സ്ഥിരതയുള്ള ഗണങ്ങളും സ്വർഗീയമായ മേഘങ്ങളിൽ നിന്നെ ആഘോഷിക്കുന്നു. നിന്റെ ഉഗ്രമായ ശബ്ദത്തിൽ നീ അട്ടഹസിക്കുമ്പോൾ മരണം വീണു പോകുകയും പാതാളം നശിച്ചു പോവുകയും ആദിഭൂതങ്ങൾ അഴിഞ്ഞു പോകുകയും ഭൂമിയിൽ ദ്രവിച്ചു ചേർന്നു പോയ സർവ്വശരീരങ്ങളും പുനരായി സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. സകലത്തിൻ്റെയും സൃഷ്ടാവും നിർമ്മിതാവും എന്ന നിലയിൽ സൃഷ്ടിശക്തിയുള്ള വചനത്താൽ വീണ്ടും നീ അവരെ സജ്ജീകരിക്കുന്നു. നന്മയാകട്ടെ തിന്മയാകട്ടെ അവനവൻ പ്രവർത്തിച്ചിട്ടുള്ളവയെ കുറിച്ച് സമാധാനം ബോധിപ്പിക്കുവാനായി സകല വംശങ്ങളും ഗോത്രങ്ങളും പരിഭ്രമജനകവും ഭയങ്കരങ്ങളുമായ നിന്റെ സിംഹാസനത്തിന് മുൻപാകെ വന്നു കൂടുകയും ചെയ്യുന്നു. ബലവാനും കാരുണ്യവാനുമായ ദൈവമായ കർത്താവേ, ഇവയെല്ലാം സംഭവിക്കുകയും പ്രവർത്തിക്കപ്പെടുകയും ചെയ്തതായ സമയത്ത് നിന്നിലുള്ള പ്രത്യാശയോടെ നിന്റെ പ്രാപിച്ചിരിക്കുന്ന നിന്റെ മകനെ നിന്റെ വലതുഭാഗത്ത് നിർത്തിക്കൊള്ളണമേ. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനും എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അവസാന ദിവസത്തിൽ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന ജീവനുള്ള തിരുവായി കൊണ്ട് അരുളി ചെയ്തിട്ടുള്ളവനുമായ ആ വചനം ഞങ്ങളിലും ഈ മകനിലും നിറവേറ്റണമേ. ഞങ്ങളും ഞങ്ങളുടെ പരേതന്റെ നിന്റെ വലതു ഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ കരുണയെ കാണുകയും നിനക്ക് നിന്റെ പിതാവ് നിന്റെ പരിശുദ്ധ റുഹായിക്ക് ഇപ്പോഴല്ല ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ ബാബുകുല സുബാൻ ലോൻ മീൻ ബാറഖ്മോർ മെനാലഹോന കാബേൽ ഹൂസോയദ ഹൗബേൽ ഷിപ്പുകൊനദ ദോഹേം ബദ്രായ് ഹുനൽ മെൽവോലമുൽമീ പൗലോസരുതേ മൃതിമശിഹായിൽ പ്രാപിച്ചോരേ മരണം ബാധിക്കില്ലെന്നേവം മശിഹാനിദ്രാവശരായോർ വീണ്ടും മൃതിയേൽഘോഷിച്ചാൻ ശാസ്ത്രീ Barakimor, O God, abundantly merciful and compassionate, we beseech you to receive this fragrant incense that we have offered you at this moment, for the sake of your servant, who has left and has fallen asleep,
as you have taken him to your presence. Grant rest to him in the desirable places in the heavenly Jerusalem. Make him worthy of the remission and forgiveness of sins, and of the confidence before you, our Lord and our God, Moran Valon Level Me. നുകരുന്നോനുകടുങ്കൈ പാണി മരണകാസ വരിക ജവം പോകാമുടയോ നിന്നെ ആരായോ എന്നാത്മാവോ രാദൂതൻ ചൊല്ലും നേരം പാരം ഘോരം ഖേദകരം കണ്ണീർ കവിളിലൊഴുക്കിക്കൊണ്ടാത്മാവോതുന്നു ശാന്തിയൊടുത്താനത്തോളം തനുവേ നിവസിക്ക ഹല്ലേലൂയ كن شبهه لابو لبرو والروح قديشو ദേവസുത വഴിയാത്രയിലേൻ പാഥേയം നീയാം ജഗതി പോഷകനെ പശിയിൽ നീ എന്നെ പോറ്റി ഞാനെരിയരുതേ നീൻ തനുരുതിരങ്ങൾ എൻ തനുവീന്നും വാസനമീശുമ്പോൾ മാമോദിസൈനിക്കോർത്താൽ മൂങ്ങാത്തൊരു നൗക നാഥ നിൻ കൃപ കാണണമേ ഞാനുത്ഥാനത്തിൽ ഹല്ലേലൂയ ഓ ഹല്ലേലൂയ വേർപാടിൻ വേളയിലാത്മാമ്മയോ ഡുരചെയ്യോ എന്തുപകാരമെനിക്ക് ധനസമ്പാദ്യങ്ങൾ വിധി നിലയത്തിൽ ചോദിക്കും സുകൃത ചെയ്തെന്നാകിൽ ഫലമുളവായേനെ വാസസ്ഥലവും ധനവും ഞാനുടമസ്ഥർക്കേ ഭീകരസിംഹാസന സവിധം പോകും നേരെ ഹല്ലേലൂയ ചെയ്തികളറിയിപ്പാൻ മുറിയോറാകെ മേലെ നോവാതാറെ ആർദ്രതയാൽ നാദാദേവ ദാസന്റെ ഗണമേ പുണ്യം നിന്മഹിമോദയനാൾ തന്നിൽ നിർത്തണമേ വലമായിവനെ രക്ഷിപ്പാൻ വന്നോൻ മാശിഹ നീയൻ സങ്കേതമിത്രം ചാവിരുളിൽ പാതാളത്തിൽ നിൻ സ്ലീബായാണ് ദീപം വേർപാടാസന്നം ഞാൻ നിങ്ങളിൽ നിന്നിപ്പോൾ നീങ്ങും വേർപാടേകിയ ദൈവത്തെ ഓർത്തന്നെ ഓർപ്പീൻ നിങ്ങൾ വത്സലരെ ശാന്തിയാവാഴ്വേൻ താതന്മാരെ പ്രാർത്ഥിപ്പിൻ
ഞാനിപ്പോൾ ദൈവം ചൊല്ലും സ്ഥാനം നോക്കി പോകുന്നു. ഏൽക്കുക ദേവാനേൻ ശരണേ, നിദ്രയിലായോ രാത്മത്തെ നിൻ കൃപ ശോഭിക്കുന്നാളിൽ നിർത്തണമേ വലമായവനെ. ആർദ്രതയാൽ നാഥാദേവ ദാസനെ ഗണമേ പുണ്യം നിൻ മഹിമോദയ നാൾ തന്നെ നിർത്തണമേ വലമായവനെ. ിലപ്പൻ കൃപ ചെയ്തതുപോലെ ഹല്ലേലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. തുല്യനു തുല്യം നരനുടെ നാളുകൾ ഹോ ഹല്ലേലൂയ. പൂക്കും നിതു വയലിൽ പൂച്ചെടി പോലെ പാർക്കുമോ. മിനവോലം വാദാമൽ വോലം ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസരെ നീൻ ജീവസ്വരമതുണർത്തണമേ. കബറിനുദ്യാനത്തിൽ ഉരേകുന്നോൻ രാജാ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാമേവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നീന്തി അവരവരോടെഴുന്നേറ്റ് ഉയരേകും നിന്നെ സ്തുതി ചെയ്തിടുന്നു. പാർക്കുമോ. എന്റെ ശരീരം ഭക്ഷിച്ചെന്റെ രക്തം പാനം ചെയ്വോൻ പാതാളത്തിൽ പോകാനായി വിടാൻ ഞാൻ. എന്നും അവൻ ജീവിപ്പാനങ്ങത്തിട്ടു മരിച്ചതു ഞാൻ. എന്നും തന്നരുളിന്നു മഹത്വം പരമാതിനുയരെ കർത്താവേ. കള്ളനു കെട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരി ചോരും കൈക്കൊണ്ടിടേണം. മോറൻ രാഹൻ മേലേൻ ശുഭോലോക് മോറാൻ ശുഭോലോക് മോറാൻ ശുഭോലോക് സകലോലം ബാരക് മോർ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങളുടെ തരണമേ. ഞങ്ങളുടെ കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ. രക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. നിറഞ്ഞ പറയുമേ നിനക്ക് സമാധാനം. കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരവുമായ കർത്താവായി യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിവർത്തിമറിയാമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ സംബന്ധവും സഹവാസവും നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്നതായ കർത്തൃദാസന്റെ മേലും ദുഃഖിതരായിരിക്കുന്ന ബന്ധുക്കളുടെ മേലും ഇപ്പോൾ ഈ ശുശ്രൂഷയെ സംബന്ധിച്ച എല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Thank you to the clergy who came and blessed us with your presence today. At this time, we have a few more condolence messages. Please be seated. If anybody wishes to come forward and view, please do at this time. At this time, we ask Reverend Father Georgis Jacob. We'll come back to that. At this time, I ask Mr. Sunil Shivaraman to please come forward and say a few words. Just a quick announcement. Today's services concludes at 9 o'clock
at 8:45. We ask that you reserve this time for just the family so that the family can spend their time with their beloved father and husband. And tomorrow, the services will start again at 9 o'clock with the viewing, and we'll have the fourth service of the funeral rite at 9:45. Good evening. Namaskaram. എൻ്റെ പേര് സുനിൽ എന്നാണ്, സുനിൽ ശിവരാമൻ. I was educated in Boston and moved out to Detroit. ഞാൻ ആദ്യം കുഞ്ഞുങ്ങളെയും ബേബി ആൻറ്റിയും കാണുന്നത് ബാക്ക് ഇൻ ഡിസംബർ 1992 they picked me up from a railway station and they made me their own. I always say that the love and affection they showed me was absolutely instantaneous. They welcomed me not into just their lives, but into their family too. Ali Andy, Paulos uncle, Chitta, Josetan, Kunyona, Babu uncle, Kunyola auntie, everybody became a part of my family. They ended up being my American parents. And thank God that bond has remained so forever. And I hope it will. Today, we are here to celebrate the life of a man who was one of the most hardworking, lovable person that I've ever known. I still remember his long shifts at Phelps, especially after that he would come back home to the clinic and work there. I know a lot about it because I spent some time in Phelps with him during those night shifts. That was our bonding time, Uncle Nende. By the way, Kunyangal had a lot of adventures too. Some of them were scary, unfortunately. It was scary escapes, actually. It was good that it was an escape. I don't know how many of you remember that accident on Route 6 where the car went off the road. Oh, there's a funny one too. He actually stopped a prison break. The prisoner rammed into his car. Thanks to the Mercedes, the prisoner got hurt. He got hurt, but he was luckily not hurt too much. So, here's a man who stopped a prison break. So, these are the stories that will stay with us and always bring a smile when we think about him. But idinekka ubari, there are those little things, the little words he would say. Hi, young lady. I wish I could hear that once more time. And he always said things to baby auntie. Even though he would be telling me the thing, but it would always be prefaced with baby auntie. Baby, avan endha venda nokkiye. Avan onnum kazhikkade vannekkunnathu. And those greetings, as the years passed and as I started my own family, Kunyangal and baby auntie continued to be a part of our lives. We visited them. They visited us in Detroit. But the bonds still remain. Now, here's another funny one. As I became involved in American politics, he made a statement, of course, prefaced with baby Andy. Baby, even if idinte vella avashyam undo. But when I told him, out of the 16,000 votes, I got 13,000, he said, he called me and congratulated me. That is a baby uncle that we remember. That's a person who uplifts you throughout your life. That is my American dad. Kunyangal was a good son, a devoted husband, a wonderful father, a great grandfather, and above all, he was a person who touched many a life with his work, with his kindness, humor, and love. I don't think there are enough words to express all that I want to say, but I want to say 3 words in Sanskrit. Om Shanti, Shanti, Shanti. Dear uncle, may you find eternal peace, peace of mind, peace of body, and peace of soul. Godspeed, my dear Kunyangal. Thank you.
Thank you, Mr. Sinal, for your kind words. At this time, we ask Kunyango's brother-in-law, Mr. Jos, could you put him to come forward and say a few words of condolences? Very Reverend Cherian Nilangalachan, all beloved priest, my beloved family members. I don't know where to start, what to say at this time. But really, 40 years ago, I was a young man. I'm a teacher at a parallel college. One day, in an August, one of my attendants coming over there, I say someone waiting over there. So when I see that person, he's a marriage broker. He says someone waiting in a car, you want to come and see, it's a good opportunity. So there are 3 people. The man in the casket convinced other 2 after a brief interview, I'm the right person for their sister, beautiful sister. So he's the one give me the first opportunity to land in this country. It was in California. But every Saturday morning, Bev give us a call. Ingodu vada. And immediately after that, Chetan is on the other end. Why are you suffering over there, coming up in New York? Okay, so after a couple of years, we landed in New York. That is 1990, December 22nd. That's my most beloved niece's birthday. They are surprised. So we all the way drive around 3,500 miles, California to New York. So ever since that day, I'm a New Yorker. And I worked with this guy. He's not my co-brother. He's more than my brother, my own brother. I have a lot of things to share, but I have a limited time. I have to say something. Okay, he was a practicing physician and his own clinic up there. So we are living together at the same house. The evening he comes, he's so tired because he works at night. The rest of the time is spent on the clinic. You don't know how to collect the fee from the patient. You don't get nothing. Some people pays, most of them pays potatoes, onions, sometimes bird's meat, sometimes deer meat. So he's so kind and he's very generous. If you don't have the medicine go free, he paid from his pocket. So that's why I'd say you don't know how to get the fee from the patient. So he's not a successful man in running a clinic, but he get the money as a practicing physician up there. So, but he's okay with that. Very humble, simple, generous, kind man. But he's not. So a lot of people thinking like that. But he's a very keen attention in detail. Every day you read a few newspapers, top to bottom. And he knows what's going, especially in the politics. He's keenly watched. And he knows the financial aspect. He invested his money, and he's keenly watching that. He's not only a doctor, and he's very interested in sports. He is an ardent fan of Knicks. And he is very happy that Knicks won after so long. We together watched that. And he's also a soccer fan, football fan. And while he was in the hospital, said he wanted to say, finally, because our team lost. We are for Mbappe's France, but we lost before the final. But the final, we are on the Spanish team. We won. So one of his last wishes, he wanted to see the final. And the nurses arranged the TV up there, even if it's a small TV, he arranged it. So he's find happiness in the small things. Okay, so some other thing, he is a very generous,
Very generous means anyone asks for a help, is more than happy to help them. Even though you will expect a little money, he give more than that, especially for his church. The church he belongs, he paid a lot of money. A lot of bishops come in, especially our late lamented Catholicos, Thomas First. He is one. Anytime the Catholica Baba seen us, he first asked, he didn't ask me or my wife or my immediate family. He asked, when a doctor was reason sugalle, baby ko, but California kunyumon sugalle, adakka karinyate end of karin joikolu. So the last time we say, Baba say the same thing. Doctor was reason sugalle, but Doctor was reason kurichu oruvaadu Baba samsarikum. So this is an old story. This is not a story, it's a real thing. At the time, is Divanasius Tirumeni and Felicianus Tirumeni coming for a fundraising. We have a different metropolitan at the time. He verbally said, nobody give any money to him, let them go back. But the people in the White Plains Church decided to go differently. So Baba is actually, he's not a Baba at that time. The metropolitan looked for 50 lakhs rupees to the foundation work for the Puttancruz headquarters. We need 50 lakhs rupees, $120,000 he really need. And the bishop say, no, do not conduct any collection from this land. So I is sitting at the Chester home, I said, let us go back. There is no way we can collect any money over here. But the White Plains Church people say, no, we are not going back. And he put a large amount of money, big amount of a check, and say, he called me, Joe, to call everybody to collect. Baba need 50 lakhs rupees. And we collected at the end, making short, 55 lakhs rupees. That's the money goes to the foundation of the Puttancruz headquarters nowadays. 2 years later, Baba coming again, and that time he asked us 75 lakhs rupees to complete the construction. And we collected the money. It's more than 75 lakhs rupees we collected, and we give a big check to them. So there is an intentness to whatever Baba asked. We did, he did, he has a major contributor on that thing. So that is an important thing. But he's not only a contributor. And he is, to me, Malayalathilu parayaണെങ്കിൽ chunk പോലെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സഹോദരനാണ്. There are many instances. There is a church convention. That's the first convention with the old bishop. He's not a bishop. He's no more a bishop with us. But there is a heated conversation at the night. Because I'm recently coming from California, and nobody knows me in New York at that time. And it is a verbal exchange, escalated. The bishop abruptly ended the meeting, and the people talking each other. One of the guy, he's a distant relative of a bishop, and he's a correction officer. He's carrying his revolver. At the parking lot, he stopped me and like he's going to shoot me. But I'm very young at that time. You think what happened? I hit him, he fell on the thing. There is our priest at the Ipanachan, the late Ipanachan. Ipanachan jumped on him, he stopped the fight. So I think it is not the right thing at the convention side, someone pull his revolver and say, no, you can talk here. Who do you, something like that. But somehow my brother knows about it. The next day morning, he come up with 4 rifles and around 500 rounds of ammunition. Arkada vedi vekkende. Ende aninte nere thokkudukkunnara. So you can imagine that scene. There are few bishops there, achans there, scores of people over there. The convention is in progress. Someone come in with the rifles. What do you think? So he's such a courageous person. എൻ്റെ കൂടെ എൻ്റെ ചങ്കായിട്ട് നിന്ന ഒരു ബ്രദറാണ്, ഒരു കോ-ബ്രദർ അല്ല. അപ്പോൾ എൻ്റെ എന്താവശ്യത്തിനും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ എന്നെ 100% സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഹമ്പിളാണ്, സിമ്പിളാണ്,
ആർക്ക് എന്ത് സഹായം ചെയ്യും. പക്ഷെ അതുപോലുള്ള ഒരാളാണ്. The last thing, we have talked a lot of things. Other than watching the movie, Knicks games, soccer, everything, the last thing we have in his deathbed, that's something, he's not attending his church because there is a very different attitude. I don't want to explain that thing, but it's a bad attitude. He is actually humiliated by the church officials. After that, he is not attending that church. That's because also for me, Benson Achan announced after the church is reunited, all of them, say, let everybody take the membership of the, instead of the church, Achan asked, take the membership of the center. And my wife gave an application and amount. And actually my brother forced me to give up. And after a year, nobody says nothing. The application is still there, my check is still there. No, they don't take any action on it. My brother asked them, what happened to this check? What happened to this application? And the answer is unbearable. So I don't want to explain further that it is a shocking. That man felt bad. After that, he didn't attend the church. So the last thing we discussed at his hospital bed, what he told me, I don't want to see any White Plains people. So White Plains people are here. I'm telling you, I convinced my brother, okay, Jetta, forget about it. Okay, let them come. So many people ask me whether they come in or not. Say, no, but I convinced him. Okay, let them come. He pardoned. I'm telling again, he pardoned everyone, those who insulted him. Okay, so he's a man, he's my brother. As a Malayalam Parmadina Chanka brother. So I don't want to go further. Tasha, Jaisha, Stanley, you can probably save your grandchildren, their grandchildren. You are a grandpa, it's a heroic grandpa, very generous, very kind. You can be proud of him. On behalf of all this family, I am sincerely expressing my condolence. Thank you, everyone. If anyone else would like to say a few words, please let me know. We have another 15 more minutes here. After 15 minutes, we ask that you give the family the space that they need to spend some more time with their beloved uncle. ഈ സമയത്ത് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ബോഡി വ്യൂവിനായിട്ട് ഈ സമയത്ത് അവസരമുണ്ട്. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് കം ഫോർവേഡ്. 15 മിനിറ്റിന് ശേഷം 8:45 നമുക്ക് ഇവിടുന്ന് പിരിയണം. And it is a time for the family to spend some time. എൻ്റെ പേര് CK ജോയി എന്നാണ്. ഞാൻ വൈറ്റ് പ്ലെയിൻസ് പള്ളിയിലെ മെമ്പറാണ്. അത് കഴിഞ്ഞ് ബർഗംഫീൽഡ് പള്ളിയിലെ മെമ്പറാണ്. ഞാനിവിടെ വന്ന കാലം തൊട്ട് കുഞ്ഞിനെ പരിചയപ്പെട്ടതാണ്. ഞങ്ങൾ പള്ളി തുടങ്ങുന്നതിന് മുമ്പ് ഒന്നിച്ചു കൂടിയപ്പോൾ അന്ന് തൊട്ട് കുഞ്ഞുമായിട്ടുള്ള ബന്ധമാണ്. വളരെ ആത്മാർത്ഥമായിട്ട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഷെയർ ചെയ്യും. പള്ളി വന്നാൽ തന്നെ ഞാൻ പലപ്പോഴും വിളിച്ച് കൂടെ ഇരുത്തി എന്താണ് വിഷയം എന്ന ഞാൻ പറയും, കുഞ്ഞിന് എന്തെങ്കിലും വേണോ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഇവിടെ കൊണ്ട് തന്നോളാം, എഴുന്നേറ്റ് പോകണ്ട എന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. കുര്യാപ്പുറമായിട്ടും ഈ കുടുംബമായിട്ടും വളരെ അടുത്ത് പോകാൻ. പക്ഷേ ഇത്ര പെട്ടെന്ന് കുഞ്ഞ് കടന്നു പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പള്ളി വന്നാലും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയുകയും കാപ്പ് കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ഈ കുടുംബമായിട്ട് പോലും വളരെ അടുത്ത് കഴിഞ്ഞതാണ്. പക്ഷേ കുഞ്ഞിൻ്റെ ഒരു വേർപാട്, പ്രത്യേകിച്ച് ബേബിയെ അത് ഒത്തിരി തളർത്തി കളഞ്ഞായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു.
കാരണം അതുപോലെ കുഞ്ഞ് ബേബിയെ കരുതുന്നതായിട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഒന്നിച്ച് കഴിയുമ്പോൾ. ഞാനൊരിക്കലും പ്രതീക്ഷയില്ല കുഞ്ഞ് ഇത്ര പെട്ടെന്ന് നമ്മളെ ഇന്ന് യാത്രയെ പറയുമെന്ന്. ഞാൻ അസുഖമാണെന്നൊക്കെ പറഞ്ഞപ്പം പോയി കണ്ടോളാം എന്ന് പറഞ്ഞ്, പക്ഷേ ഞാൻ ലാസ്റ്റ് ചെന്ന് കണ്ടപ്പോൾ കുഞ്ഞ് അവസ്ഥ നിലയിലായി, യാത്ര പോകാനുള്ള ഒരുക്കത്തിലായി. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കുഞ്ഞ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ പള്ളിക്ക്, വൈറ്റ് പ്ലേസിലായിരുന്നേലും ബെർഗംഫീൽഡിലാണേലും ഞങ്ങൾക്ക് ഒരു അടുത്ത സുഹൃത്തും സ്നേഹിതനുമായിരുന്നു. എല്ലാ കാര്യത്തിലും തമാശയും കാര്യവും ഒക്കെ പറയാൻ, പിക്നിക്കൊക്കെ വന്നാലും തന്നെ വളരെ എല്ലാവരോടും ചേർന്ന് സന്തോഷമായിട്ട് കഴിഞ്ഞ ഒരാളായിരുന്നു. ഇത്ര പെട്ടെന്ന് കുഞ്ഞ് ഞങ്ങൾ നിന്ന് യാത്ര പറയുമെന്ന് ഞാൻ ഓർത്തില്ല. ഏതായാലും ഞാൻ പോകുന്ന പള്ളിയുടെയും വൈറ്റ് പ്ലേസ് പള്ളിയുടെ നാമത്തിലും പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് എൻ്റെ അനുശോചന ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you, C.K. Joyango, for those words. At this time, we ask Baby Andy's cousin, Mrs. Sheba Nainen, to come forward to say a few words of condolences. Sheba Andy is from Houston. Hello, my name is Sheba Nainen. I'm related to Baby Andy. My mom and Baby Andy are cousins, very close family. And I know Baby Andy's sisters, brothers are all here. I just wanted to speak a few words. I'm from Houston. My family is there, but we used to be in New York many years ago. And I met Andy and uncle and family when we were in New York. And I think since the day I met Andy and the family, we had a very special bond. They were very close, very caring. We used to celebrate a lot of Christmas together. I have 3 girls, and they used to love to come to Baby Andy's house and spend time with them. So our memories go back many, many years. And I think kids, when they are small, they forget a lot of things that they've seen and done. My kids were 4 and 5, and when my mom was here, they came and stayed with Baby Andy for a week, and they still talk about everything they did those days. So you can see how much impact they had. And they always especially said, you know, even though uncle don't speak a lot sometimes, but he was so caring and so concerning of them. I just wanted to share one memory of uncle was, they came for a wedding in Houston several years ago. And when they came back, they were staying with us that time. And after the wedding, they came home and uncle was asking, what do you have to eat? So I made some mean curry and all that. So I thought they had dinner at the wedding and came. So I said, uncle, kadichille avadana. He says like, nee korchu choru mean curry edukku. So, you know, I had fish fry and all that. So he enjoyed the food. I said, oh, I didn't know you love mean curry so much. You know, that was my first thing. Next morning, I think I made dosha or something. Chammandi sambar was also there, but he still wanted mean curry with dosha. So I said, I love dosha, but I've never had it with mean curry. So then Andy was saying, uncle can have anything with mean curry, even put or anything. So I'll never forget that memory. And at this time, I'm really saddened by the loss of uncle. We'll really miss him, but I offer my prayers to Tasha, Jaisha, Stanley, all the kids. Olivia and my kids were very close. And my second daughter was here earlier. I think she tried to meet Olivia also. Baby Andy, my prayers, our prayers are with you, our heartfelt condolences. On behalf of our family and also the whole Kaiprambat family, I know Shija is here, Achan is here. So on behalf of our family also, we want to express our condolences. Thank you so much, and may God bless you all. Thank you, Andy. At this time, we ask another dear family friend, Anuja Raju, to come forward and say a few words on behalf of Dr. Raju.
We're speaking on behalf of my father, Dr. Raju. He was unable to be here today, but wanted to express his thoughts. So he wrote, my name is Dr. Raju. It is with profound sadness that my family and I convey these few words to you on my grief on losing one of my brothers and in losing a loving, caring, and trustworthy uncle and family member of ours so abruptly and so unexpectedly. And so my dad said he had the special privilege and blessing of knowing Dr. Matthew for more than 65 years. So my dad's mother was, uncle's mother was a family friend of my dad's and a frequent visitor to their house on her way to and from work. And so my dad said that his father was like a brother and mentor to uncle's mom. Until they both passed away. And it was that grief that they shared brought them close together. And they spent most of their young adulthood in the same medical college in Kottayam. So he said, our families, both his and mine, were very close and frequently visited each other for birthdays, Christmas, Thanksgiving, and Easter. We also made many trips inside and outside of the U.S. for, we went to Canada, we were, I'm sure Jaysha and Tasha remember, yeah. We were visiting Washington, D.C., we went to Philadelphia, Atlantic City. And so my dad wrote, Dr. Matthew was an ideal son, loving and obedient brother to his siblings, a loving and trustworthy husband, and above all, a wonderful father to his children in every sense of the word. He extended his hands to the poor and needy without hesitation. His hard work, dedication, and responsibility made him who he was. Did you want to say? Yes. Baby, I know you for 46 years. And I was the one who asked you to come to New York. And Dr. Matthew was very happy to be here, and he got his first residency in Misericordia Hospital. It was like I can't say luck, it was like a miracles. The day before he was going back to California, Misericordia Hospital called me and said, Mrs. Matthew, I have a good news for you. Your husband has a job here because somebody didn't come. And I didn't know, I couldn't even call baby. I'd never met her or I saw you only after you came over here. And I called and I said, baby, he got a job. Tomorrow he has to start. You cried. Okay, but after you and I together for how many years now? 47 years. And we never fought. We always cried, we always laughed, we were together almost all the time. We will be with you all the time. And my children will be there for your children too. And they all grew up together. And also I want to tell you, there will be that's especially for your baby, there will be miracles happening in heaven. Because Jesus has to make so many fishes, different kind of fishes for. Okay. We'll be praying for him. The way you fed the fishes, no, everybody is going to do the same thing. And did I forget? Okay. And also Jaysha, Tasha, Stanley, your whole family, Anraj, myself, Ajita, we all had a special place in our hearts for Verghese Uncle. We always cherished his warm and loving smile. He was always a true gentleman, always had a great sense of humor, always made us laugh. He had an incredibly big heart. He was always so positive about life and extremely hardworking, and we have fond memories of being at your house, with all the cousins, everyone just hanging out, playing games, and Uncle playing cards with all the other fathers. And that's like something that we'll always carry with us and cherish with us, and we're gonna miss him. And
You guys are loved by our family, and we'll continue to pray for you. Keep his memory in our hearts, and we're always here for you. Just a phone call away. We pray for your strength and comfort during this difficult time, and we just ask that God will grant Uncle eternal rest, and for the beautiful life that he led, that he will be with Jesus in heaven, resting it without suffering in eternal peace. Thank you to the Raju family. At this time, if anybody else would like to say a few words, this is your final opportunity. The time now is 8:45. നാളെ രാവിലെ കൃത്യം 9 മണിക്ക് വ്യൂയിങ് ഉണ്ടാവുന്നതായിരിക്കും. 9:45 9:45 ശവസംസ്കാര ശുശ്രൂഷയുടെ നാലാമത്തെ ക്രമം, അവസാനത്തെ ക്രമം നടത്തപ്പെടുന്നതായിരിക്കും. So please make every effort to be here on time and to pay your last visits and respects to beloved Kunyango. At this time, it is 8:45. We ask that you give baby and the kids some private time so that they can spend time with their beloved loved one. Thank you for coming. Before മക്കളിലപ്പൻ കൃപ ചെയ്തതുപോലെ ഹാലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. ഹാലേലൂയ പൂക്കുന്നിത് വയലിൽ പൂച്ചെടി പോലെ ബാറയ്ക്കുമോ ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസരെ നീ ജീവസ്വരമതുണർത്തണമേ കബറിനുദ്യാനത്തിനായി സ്തോമൻ ഗാലസ്കുറിയേലായി സോൻ വിരേകുന്നോൻ രാജാ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ ബ്രദരാമേവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നീന്തി അവരവരോട് എഴുന്നേറ്റ് ഉയരേകുന്നീനെ സ്തുതി ചെയ്തിടുന്നു. പാർക്കുമോ എന്റെ ശരീരം ഭക്ഷിച്ചൻ രക്തം പാനം ചെയ്തു പാതാളത്തിൽ പോകാനായി വിടാഞ്ഞ എന്നും അവൻ ജീവിപ്പാൻ അങ്ങത്തിട്ട് മരിച്ചതു ഞാൻ എന്നും കർത്താവ് തന്നരുളിന് മഹത്വം പരമാതിനുവരെ കർത്താവേ കള്ളനു കെട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരിച്ചോരും കൈക്കൊണ്ടിടേണം. പറക്കുമോർ പിതാവാൻ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നമ്മെല്ലാവരുടെ മേലും പ്രത്യേകിച്ച് നമ്മിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന അവിടുത്തെ വർഗീയസങ്ങളുടെ ആത്മാവിന്മേലും പ്രത്യേക കുടുംബാംഗങ്ങളുടെ മേലും ബന്ധുമിത്രാദികളുടെ മേലും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകണമേ. ആമേൻ.